ನೂರಾರು ಪುಟಾಣಿ ಮಕ್ಕಳ ಉಸ್ತಾದರುಗಳಾಗಿ, ನೂರಾರು ಮೊಹಲ್ಲಾದಲ್ಲಿರತಕ್ಕಂತಹ ಮುಸ್ಲಿಂ ಉಮ್ಮತ್ತಿನ ಸಹೋದರರಾಗಿ, ಆಧ್ಯಾತ್ಮಿಕವಾದ ಜ್ಞಾನಗಳನ್ನು ನೀಡುವಂತಹ ಗುರುಗಳಾಗಿ, ಅವರೆಲ್ಲ ಪ್ರತಿನಿಧಿಗಳಾಗಿ ಇವತ್ತು 2000 ಉಸ್ತಾದರುಗಳು ಭಾಗವಹಿಸಿದ್ದೆ. ಆದರೂ ಕೂಡ ಪ್ರತಿಯೊಂದು ಮೊಹಲ್ಲಾಗಳಲ್ಲೂ 100 ಜನರನ್ನು ಮಾತ್ರ ಪರಿಗಣಿಸುವುದಾದರೆ 25,000 ಹೆಚ್ಚು ಜನರ ಪ್ರತಿನಿಧಿಯಾಗಿ ಇಲ್ಲಿರತಕ್ಕಂತಹ ಉಸ್ತಾದರುಗಳು ಭಾಗವಹಿಸಿದ್ದಾರೆ ಎನ್ನಲಿಕ್ಕೆ ಸಂತೋಷ ಆಗ್ತಾ ಇದೆ. ಯಾಕೆಂತ ಹೇಳಿದರೆ, ಈ ಸಮಾಜದಲ್ಲಿ ಅತ್ಯಂತ ಪರಿವರ್ತನೆಯನ್ನು ಬೀರಬಲ್ಲಂತಹ ಒಂದು ವಿಭಾವ ಆಗಿದ್ದಾರೆ ಉಸ್ತಾದರುಗಳು, ಮುಅಲ್ಲಿಮರು. ಆ ಮುಅಲ್ಲಿಮರಿಗೆ ಕಾಲಕಾಲಕ್ಕೆ ಬೇಕಾಗಿರತಕ್ಕಂಥ ಟ್ರೈನಿಂಗ್ಗಳನ್ನು ನೀಡುವ ಮೂಲಕ, ಅದೇ ರೀತಿ ವರ್ಷಗಳು ಬದಲಾದಂತೆ ಮಕ್ಕಳ ಬುದ್ಧಿಗಳ ಬೆಳವಣಿಗೆಗಳಿಗೂ ಹೆಚ್ಚಾದಂತೆ ಅವರಿಗೆ ಬೇಕಾಗುವಂಥ ರೀತಿಯಲ್ಲಿ ವಿದ್ಯೆಯನ್ನು ಕಲಿಸಿಕೊಡುವಂಥ ವ್ಯವಸ್ಥೆಯನ್ನು ಸೃಷ್ಟಿ ಮಾಡುವುದರಲ್ಲಿ ನಮ್ಮ SEDC ಕಳೆದ 15 ಸತತವಾದ ಪ್ರಯತ್ನಗಳನ್ನು ಮಾಡಿ ಇವತ್ತು ಕರ್ನಾಟಕದಲ್ಲಿ ಗುರುತಿಸಲ್ಪಟ್ಟಂತಹ ಸಂಘಟನೆಗಳ ಪೈಕಿ SEDCಯು ಕೂಡ ಬೆಳೆದು ಬಂದಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ಬಹಳಷ್ಟು ಕೂಡ ಸಂತೋಷ ಆಗ್ತಾ ಇದೆ. ಅದರಲ್ಲಿ ದುಡಿದಂತಹ ನಾಯಕರು ಕಾರ್ಯಕರ್ತರಿಗೆ ಅಲ್ಲಾಹು ಅರ್ಹವಾದ ಪ್ರತಿಫಲವನ್ನು ಇಹ ಮತ್ತು ಪರಗಳಲ್ಲಿ ನೀಡಲಿ. ನನ್ನ ಆತ್ಮೀಯರೇ, ನಾವು ಇವತ್ತು ಕಾರ್ಯಕ್ರಮವನ್ನು ಮುಅಲ್ಲಿ ಮಸೀರ ಮುಕ್ತಾಯವಾದ ತಕ್ಷಣ ಶೈಕ್ಷಣಿಕವಾದ ಸಮಾವೇಶವನ್ನು ಈಗಾಗಲೇ ನಮ್ಮ ನಾಯಕರುಗಳು ವೇದಿಕೆಗೆ ಬಂದಿದ್ದಾರೆ. ಆ ನಂತರ ಇನ್ಶಾ ಅಲ್ಲಾ ನಮ್ಮ ಸಮಾರೋಪ ಸಮಾರಂಭ ಕೂಡ ನಡೆಯಲಿಕ್ಕಿದೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ಒಂದು ಮುಅಲ್ಲಿ ಮಸೀರದ ಮೂಲಕ ಎಲ್ರಿಗೂ ಕೂಡ ಒಂದು ಕರೆಗಂಟೆಯನ್ನು ನಾವು ಮೊಳಗಿಸಿದ್ದೇವೆ. ಅದು ಏನಂತ ಕೇಳಿದರೆ, ಪವಿತ್ರವಾದ ದೀನುಲ್ ಇಸ್ಲಾಮಿನಲ್ಲಿ ಶರೀಅತ್ತಿನಲ್ಲಿ ಯಾರೇ ಹಸ್ತಕ್ಷೇಪ ಮಾಡಿದರೂ ಕೂಡ ಅವರ ವಿರುದ್ಧವಾಗಿ ಉಲಮಾಗಳು ಒಗ್ಗಟ್ಟಾಗಿ ಬೀದಿಗೆಳೆಯುತ್ತೇವೆ ಅಂತ ಕೂಡ ಹೇಳುವಂತಹ ಸಂದೇಶವನ್ನು ಇವತ್ತು ಮುಅಲ್ಲಿ ಮಸೀರದ ಮೂಲಕ ನಾವು ಸಾಬೀತುಪಡಿಸಿದ್ದೇವೆ. ಇನ್ಶಾ ಅಲ್ಲಾ ನಮ್ಮ ಶೈಕ್ಷಣಿಕವಾದ ಸಮಾವೇಶದಲ್ಲಿ ಭಾಗವಹಿಸುವಂತಹ ಎಲ್ಲ ನಾಯಕರು ಕೂಡ ಇಲ್ಲಿ ಬಂದಿ, ಆದ್ದರಿಂದ ಶೈಕ್ಷಣಿಕ ಸಮಾವೇಶವನ್ನು ನಾವು ಪ್ರಾರಂಭ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಇನ್ಶಾ ಅಲ್ಲಾ ಆ ನಂತರ ನಮ್ಮ ಸಮಾರೋಪ ಸಮಾರಂಭ ನಡೆಯಲಿಕ್ಕಿದೆ. ಇಲ ಹಜರತ್ ನಬಿಯುಲ್ ಮುಸ್ತಫಾ ಮೊಹಮ್ಮದಿನ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. الفاتحة. الحمد لله رب العالمين الذي انعم علينا بالايمان وهدانا الى دين الاسلام حمدا يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد ولك الشكر حتى الله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا ومولانا محمد وعلى آل سيدنا ومولانا محمد. اللهم صل وسلم وبارك عليه. اللهم أوصل وبلغ مثل صواب ما قرئناه من القرآن العظيم وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة
مقبولة مرلية طيبة منا إلى حضرة حبيبنا وشفينا وسيدنا المصطفى محمد صلى الله عليه وسلم, ثم إلى حضرات جميع الأنبياء والأولياء والعلماء والزهداء والصالحين يا ذا الجلال والإكرام, ثم إلى حضرات جميع ساداتنا أصحاب البدريين والوحديين والحنينين والخندقيين والخيبريين وجميع أصحاب رسول الله صلى الله عليه وسلم, ثم إلى حضرات جميع تابعي التابعين لهم بإحسان إلى يوم الدين, ثم إلى حضرات جميع عبادك الصالحين ما كان مشارك الليل إلى مغاربها, لا سيما إلى حضرة قطب الرباني وقوس الصمداني قطب الأقطاب وقوس العظم الشيخ محي الدين عبد القادر الجيلاني قدس الله تعالى وسلم العزيز, وإلى حضرة سلطان الهند غريب نباذ خاجة معين الدين جسي الجميري الحسن السنجري قدس الله تعالى وسره العزيز, وإلى حضرة سيد محمد الشريف المدني قدس الله تعالى وسره العزيز, وإلى حضرة شيخ لا تاج العلماء قدس الله تعالى وسره العزيز, وإلى حضرة شيخنا نور العلماء قدس الله تعالى وسره العزيز, وإلى حضرات من ساداتنا وجميع أوليائك أينما قاموا يا أرحم الراحمين, اللهم بحقهم وبجاههم وكراماتهم بارك لنا في جميع أمورنا وفي أمرنا هذا وفي اجتماعنا هذا, اللهم بارك لنا في اجتماعنا هذا بركة تامة كما باركت ورحمت على عبادك الصالحين, اللهم يسر عسيرنا وعسير من تعلق بنا وعسير من حضر وحاونا, اللهم فرج أحزاننا وأحزانهم وعد ديوننا وديونهم واشف أمراضنا وأمراضهم يا شافي الأمراض, اللهم احسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وليك عيشها ومشقتها وفتنتها وعذاب الآخرة, اللهم لا تدع لنا ذنبا إلا غفرتا ولا عيبا إلا سترتا ولا مرضا إلا شفيتا ولا دينا إلا عديتا ولا سحرا إلا بطلتا ولا حاجة من حوائج الدنيا والآخرة, يا لك الرضا ولنا صلاه لا قضيتها ويسرت طرقها يا ذا الجلال والإكرام, اللهم إنا نسألك ونتوسل إليك بحبيبك مصطفى محمد صلى الله عليه وسلم العفو والعافية والسلامة في الدين والدنيا والآخرة, اللهم إنا نعوذ بك من الهم والهزن, ونعوذ بك من الجزع والكسل, ونعوذ بك من الجبن والبخل, ونعوذ بك من غلبة الدين وقهر الرجال, ثم إلى حضرات ممات من جهة آبائنا وأمهاتنا مشايخنا وأساتذتنا وجميع أموات المسلمين والمسلمات, اللهم اغفر لنا واغفر لهم وارحمنا وارحمهم يا أرحم الراحمين, اللهم اجمع بيننا وبينهم في دارك في دار جنات الفردوس مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين, اللهم اجعل آخر كلامنا وكلام والدينا عند سكرات الموت بكلمة الشهادة لا إله إلا الله, توفنا توفهم مسلمين وألحقنا وإياهم بالصالحين, ربنا تقبل منا إنك أنت السميع العليم, وتب علينا إنك أنت التواب الرحيم, آمين برحمتك يا أرحم الراحمين, صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين, سبحان ربك رب العزة عما يصفون, سلام على المرسلين, الحمد لله رب العالمين. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രീതിയ മുഅല്ലിം നായകരെ, നമ്മ രാജ്യത മുഅല്ലിം നായകരെന്ന് തുമ്പിസിക്കൊള്ളലു ഈ പുറഭവനക്ക് അസാധ്യവാകുത്തിതെ എന്നതന്നു. ആദരിന്ദ അല്ലിരുവന്ത മേലെ സ്വല്പ ജാഗ ഇതെ, അതേ പ്രകാരം ഒളകെ ഈ ബലഭാഗത്തിലിരുവന്തവരു സ്വല്പ നീവു ജാഗ ബിട്ടുകൂടി അവർ ഒളകടെ ബർലി ആ ബലഭാഗത്തിൽ സ്വല്പ നിൽബോദു, സ്വല്പ നീവു ആ ಬಾಗಿಲಲ್ಲಿ ನಿಂತರುವವರು ಸ್ವಲ್ಪ ಜಾಗ ಅನುವು ಮಾಡಿಕೊಡಿ, ಆ ಕಡೆಯಲ್ಲಿ ಸ್ವಲ್ಪ ನಿಂತುಕೊಳ್ಳಲು ಜಾಗ ಇದೆ. ಇದೇ ಈ ರೀತಿ ಈ ಭಾಗದಲ್ಲೂ ನೀವು ಬಾಗಿಲಲ್ಲಿ ನಿಲ್ಲದೆ ಸ್ವಲ್ಪ ಆದಷ್ಟು ಎಷ್ಟು ಸಾಧ್ಯವೋ ಅಷ್ಟು ನಮ್ಮ ಮುಅಲ್ಲಿಂ ನಾಯಕರಿಗೆ ಅನುವು ಮಾಡಿಕೊಡಬೇಕು. ಇನ್ಶಾಅಲ್ಲಾಹ್ ಮುಅಲ್ಲಿಂ ನಾಯಕರೇ ದಂಡೆ ಇಷ್ಟಾದರೆ ಇವತ್ತು ಸಾಯಂಕಾಲ ನಡೆಯುವ ಸಮಾರೋಪ ಸಮ್ಮೇಳನದಲ್ಲಿ ಮುಅಲ್ಲಿಮರ ಪಡೆ ಎಷ್ಟಿರಬಹುದು ಎಂಬುದನ್ನು ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ನಾವು ನಿರೀಕ್ಷಿಸ್ತಾ ಇದ್ದೇವೆ. ಅಲ್ಲಾಹನು ಈ ಕಾರ್ಯಕ್ರಮ ಯಶಸ್ವಿಗೊಳಿಸಿದಂಥ ಎಲ್ಲ ನಾಯಕರಿಗೂ ಎಲ್ಲ ಕಾರ್ಯಕರ್ತರಿಗೂ ಅರ್ಹವಾದ ಪ್ರತಿಫಲವನ್ನು ನೀಡಿ ಅನುಗ್ರಹಿಸಲಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ವರಹ್ಮತುಲ್ಲಾಹ್.
സുന്നി എഡ്യൂക്കേഷണൽ ഡെവലപ്മെന്റ് കമ്മിറ്റി ഓഫ് കർണാടക SCDC ഇതര സ്ഫടിക മഹാസംഭ്രമദ ഒന്നു വർഷദ മഹാസംഭ്രമക്കെ തെരവേളുവാക ഈ മംഗളൂരു മഹാനഗരവനു ബെച്ച് വീഴിസുവന്ത അദ്ഭുതവാദ മസീറാദൊന്നിഗെ മദ്രസ അധ്യാപകര ബൃഹത്താദ റാലിയൊന്നിഗെ നമ്മ ഈ വൈവിധ്യമയവാദ കാര്യക്രമങ്ങളിലെ ഈ പുറഭവന സാക്ഷിയാക്തായിദെ. ഈഗാഗലേ നിമഗെ തിളിദന്തെ ഇവത്തു സായം സഞ്ജെ മംഗളൂരിന നെഹ്റു മൈതാനദല്ലി ബൃഹത്താദ സംഗമദൊന്നിഗെ ഒന്നു വർഷദ അദ്ധൂരിയ വൈവിധ്യമയ 15 കാര്യക്രമങ്ങളിലെ ತೆರಬೀಳುವಾಗ ಈ ಕರ್ನಾಟಕದ ಮಣ್ಣಿನಲ್ಲಿ ಒಂದು ಹೊಸ ಇತಿಹಾಸವನ್ನು SCDC ಬರೆಯಲಿಕ್ಕಿದೆ. ಇನ್ಶಾಅಲ್ಲಾ ಈ ಶೈಕ್ಷಣಿಕ ಸಮಾವೇಶ ಇದೀಗ ಪ್ರಾರ್ಥನೆ ಮೂಲಕ ಇಲ್ಲಿ ಚಾಲನೆಗೊಂಡಿದೆ. ಇಲ್ಲಿರುವ SCDCಯ ಈ ಮಹೋನ್ನತ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದ ಅತಿಥಿಗಳನ್ನು ಅದೇ ರೀತಿ ಮಸೀರಾದಲ್ಲಿ ಪಾಲ್ಗೊಂಡ മുഅല്ലിം ബന്ധുക്കളെന്നോ സംഘടനയ ഹിതേശികളെന്നോ സുന്നി കുടുംബദ വിവിധ സംഘടനകള കാര്യകർത്തരെന്നോ സഭികരെന്നോ ആത്മീയമായി സ്വാഗതിസ്ലിക്കിദ്ദാരെ. SCDC ഓഫ് കർണാടക ഇതര ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ മദനി ജപ്പോയിവർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على اشرف المرسلين وعلى آله الفائزين برضا الله اما بعد. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت هيلتي يدركني وهدي الوبشترايا. സാദാത്യങ്ങളെ, പണ്ഡിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഭ്രമം അവന് ഇഷ്ടപ്പെട്ട, അവന് പൊരുത്തപ്പെട്ട സംഭ്രമത്തിൽ ഉൾപ്പെടുത്തുമാരാകട്ടെ. സുന്നി എഡ്യൂക്കേഷണൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഓഫ് കർണാടക കഴിഞ്ഞ 15 വർഷങ്ങൾ ഒരുപാട് മദ്രസാ രംഗത്തിൽ കാഴ്ചകൾ വെക്കാൻ സാധിച്ചിട്ടുണ്ട്. 2000 ഇസവിയിൽ വെച്ചുകൊണ്ട് നമ്മുടെ സംഘടന രൂപീകരിച്ചതായ സമയത്ത് നമുക്ക് ഈ നിലക്കുള്ളതായ ഒരു മുഅല്ലിമീങ്ങളുടെ ഒരു സെറ്റപ്പോ മദ്രസകളോ പറയത്തക്കുള്ളതായ റേഞ്ചുകളോ ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. നമ്മുടേതായ നേതാക്കളും നമ്മുടേതായ ഉസ്താദന്മാരും അതിന് സഹകരിക്കുന്നതായ ഉമറ നേതാക്കളും എല്ലാവരും സഹകരിച്ചുകൊണ്ട് നമ്മുടെ സംഘടനയെ സ്നേഹിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിക്കൊണ്ട് ഇന്ന് നമുക്ക് കർണാടകയിൽ വെച്ചുകൊണ്ട് 43 റേഞ്ചുകൾ, 9 ജില്ലകളും അതുപോലെ തന്നെ ഒരുപാട് മദ്രസകളും അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യ, സുന്നി വിദ്യാഭ്യാസ ബോർഡ്, ഇതിൻ്റെതായ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്നതായ മദ്രസകൾ, ആ മദ്രസകളിൽ പ്രവർത്തിക്കുന്നതായ ഉസ്താദന്മാർ, അവർക്കുള്ളതായ ക്ഷേമത്തിന് വേണ്ടിയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടേതായ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയും ഓരോ മഹല്ലത്തിലും സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുമുള്ളതായ പ്രവർത്തനമായിക്കൊണ്ട് കഴിഞ്ഞ 15 വർഷങ്ങളായിക്കൊണ്ട് മൗനമായി പ്രവർത്തിച്ചിരുന്നതായ നമ്മുടെ SCDC ഇന്ന് അത് ഓരോ മുസ്ലിമീങ്ങളുടെയും ഓരോ നമ്മുടേതായ സുന്നികളുടെയും മനസ്സിൻ്റെ അന്തരാളത്തിൽ അത് വേറൂറുകയും അതിനോടുള്ളതായ സഹകരണങ്ങളും സഹായങ്ങളും ചെയ്യുന്നതായ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. SCDCയുടെയും
സ്ഫടിക സംഭ്രമ ക്രിസ്റ്റൽ ജൂബിലി 2015 ഡിസംബർ 14 കണ്ണങ്ക റേഞ്ചിൽ വെച്ചുകൊണ്ട് നമ്മുടേതായ ആ ഉദ്ഘാടന പരിപാടി നടന്നതായ സമയത്ത് അന്ന് അവിടെ 15 പരിപാടികൾ 15 വർഷത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി വിവിധ ശൈലിയുള്ളതായ 15 ഇനങ്ങൾ പരിപാടികൾ സംഘടിപ്പിക്കുകയും ഈ പരിപാടികൾ ഏകദേശം എല്ലാ റേഞ്ചുകളിലും അത് ശരിക്കും വിജയകരമായി സമാപ്തി കുറിക്കുകയാണ്. ഇന്ന് നമ്മുടേതായ ഐതിഹാസിക സമ്മേളനം, നമ്മുടേതായ 15 വാർഷികം ബഹുമാനപ്പെട്ട നേതാക്കൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ എ പി ഉസ്താദ് ഇൻഷാല്ലാ ഉസ്താദിൻ്റെതായ നേതൃത്വത്തിൽ നമ്മുടേതായ കർണാടക യാത്രയുടെ സമാപന ആ സമ്മേളനം ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ തന്നെ നമ്മുടേതായ ആ സമ്മേളനം നടക്കുകയാണ്. അള്ളാഹു സുബ്ഹാന തആല വിജയിപ്പിക്കുമാറാകട്ടെ. ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് പ്രവർത്തകന്മാർ ഇതിൻ്റെ പിന്നിൽ രാത്രിയും പകലും ഊണും ഉറക്കും ഒഴിച്ചുകൊണ്ട് നമ്മുടേതായ സംഘടനയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ഖിദ്മത്ത് ചെയ്തുകൊണ്ട് അതിൻ്റെ സെറ്റപ്പിന് വേണ്ടിയും പ്രവർത്തിച്ച കാരണം കൊണ്ട് ഇന്ന് നമുക്ക് ആ മാലിം മസീറ നല്ല സുന്ദരമായ രൂപത്തിൽ നടത്താൻ കഴിഞ്ഞു. വിജയകരമായ രൂപത്തിൽ അത് നടത്താൻ കഴിഞ്ഞു. അൽഹംദുലില്ല. ഇൻഷാല്ലാ നമുക്ക് ഈ വേദിയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറി അബ്ദുൽ ഹമീദ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ വെച്ചുകൊണ്ട് നമുക്കൊരു വിദ്യാഭ്യാസ സെമിനാർ നടക്കുകയാണ്. നമുക്ക് കർണാടകയിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഒരുപാട് നേതാക്കൾ വന്ന് എത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ വേദിയിൽ തന്നെ ബഹുമാനപ്പെട്ട സുന്നി വിദ്യാഭ്യാസ ബോർഡ് പരീക്ഷാ വിഭാഗത്തിൻ്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട പി കെ ഉസ്താദ് അവർകളുണ്ട്. അതുപോലെ തന്നെ ആത്മീയ നേതാക്കന്മാരുമുണ്ട്. ബഹുമാനപ്പെട്ട കാവലക്കാട്ട് ഹസ്രത്ത് തുടങ്ങിയ ബഹുമാനപ്പെട്ട അബ്ദുൽ സലാം തങ്ങൾ തുടങ്ങിയതായ ഒരുപാട് മഹാന്മാർ ഈ പിന്നെ വേദിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പരിപാടിയിലേക്കും നമുക്ക് ആ ആവേശം നൽകുന്നതായ നമ്മുടെ സേം ഇബ്രാഹിം സാഹിബ് അവർകളും നമുക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാന വ തആല നമുക്ക് എല്ലാവർക്കും അവൻ്റെ പരിശുദ്ധമായ ഇസ്ലാമുദ്ദീന് വേണ്ടി മരിക്കുന്നവരെ ആത്മാർത്ഥമായി ഖിദ്മത്ത് ചെയ്യാൻ നാം ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകും വരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാല്ലാ നമുക്ക് ഈ വേദിയിൽ വെച്ചുകൊണ്ട് നമ്മുടേതായ CDC പതിനഞ്ചിന പരിപാടികളിൽ അതിമഹത്തായ പരിപാടി ഒരുപാട് പരിപാടികൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൽ ബുക്ക് ടെസ്റ്റ് എന്നതായ പരിപാടി നടത്തിയിട്ടുണ്ട്, പരീക്ഷ നടത്തിയിട്ടുണ്ട്. അതിൽ വിജയിച്ചതായ 1st, 2nd, 3rd വന്നതായ അവർക്കുള്ളതായ അവാർഡ് വിതരണമുണ്ട്. അതുപോലെ തന്നെ 15 വർഷത്തിൻ്റെ സേവനം ആത്മാർത്ഥമായി ഖിദ്മത്ത് ചെയ്തതായ 15 മുഅല്ലിമീങ്ങളെ ഉസ്താദുമാരെ ആദരിക്കുന്ന ഒരു പരിപാടിയും അതുപോലെ തന്നെ മാതൃകമായ 15 മദ്രസകൾക്കുള്ളതായ ആ ഒരു അവാർഡ് വിതരണവും എല്ലാം ഈ വേദിയിൽ നടക്കാനുണ്ട്. ഇൻഷാല്ലാ അതെല്ലാം സമയബന്ധിതമായി നടക്കും. ഇൻഷാല്ലാ അള്ളാഹു സുബ്ഹാന വ തആല നമ്മുടെ എല്ലാ പരിപാടികളും അവന് വിജയകരമായി പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകും വരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തായ ഈ പരിപാടിയിൽ വിദ്യാഭ്യാസ സെമിനാറിൽ വെച്ചുകൊണ്ട് ശൈക്ഷണിക സമാവേശത്തിൽ അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട സുന്നി വിദ്യാഭ്യാസ ബോർഡ് പിന്നെ സെക്രട്ടറി അബ്ദുൽ ഹമീദ് സാഹിബ് അവർകളാണ്. ബഹുമാനപ്പെട്ടവർക്ക് സംഘടന ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാന വ തആല ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് കാലം ആത്മാർത്ഥമായി നേതൃത്വം വഹിക്കാൻ ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു തൗഫീഖ് നൽകും വരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വേദിയെ ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് പ്രസംഗത്തിലൂടെ നമ്മുടെ ആ സുന്നത്ത് ജമാഅത്തിന് ആവേശം പകർന്നതായ നമ്മുടെ സിഎം ഇബ്രാഹിം സാഹിബ് അവർകൾ. ഏത് വേദിയിൽ മൂപ്പരുടെ പ്രസംഗം ആവേശകരമാണ്, എല്ലാവർക്കും നല്ലൊരു ആവേശകരമാണ്. അള്ളാഹു സുബ്ഹാന വ തആല അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കും വരാകട്ടെ. ഇനിയും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട താജുൽ ഉലമ, ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ, ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ നേതാക്കൾ കാണിച്ചു തന്നതായ സത്യപാന്താവിൽ അടിവറച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ദീർഘകാലം സേവനം ചെയ്യാൻ ബഹുമാനപ്പെട്ട സിഎം ഇബ്രാഹിം സാഹിബ് അവർക്കും നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകും വരാകട്ടെ. SEDCയുടെ പേരിൽ ആർദ്രമായ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് പ്രാസ്ഥാനിക പ്രസംഗം നടത്തുന്ന നമ്മുടെ മുൻ പ്രസിഡന്റും ഇന്ന് നമ്മുടെ മുഅല്ലിമീങ്ങൾക്കുള്ള പിൻശരി വിഭാഗത്തിൽ ചെയർമാനായിക്കൊണ്ട് പ്രവർത്തിക്കുന്നതായ ബഹുമാനപ്പെട്ട ജാൽസൂർ അബ്ദുൽ ജലീൽ സഖാഫി അവർകളാണ്. ബഹുമാനപ്പെട്ടവർക്ക് വേദിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാന വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ വേദിയിൽ ദുആ കണ്ട് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട അബ്ദുൽ സലാം തങ്ങൾ അവർക്കാണ്.
ബഹുമാനപ്പെട്ടവർക്കും ഞാൻ സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ നമ്മുടേതായ മസീറയെ മുന്നോടി ഭാഷണത്തിൽ നമുക്ക് ആവേശം പകർത്തുന്ന നമ്മുടേതായ ജംഇയ്യത്തുൽ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ആവേശമായ നമുക്ക് എന്നും നേതാവായിക്കൊണ്ട് നമുക്കുള്ളതായ നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ നൽകുന്നതായ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കർണാടക രാജ്യ കമ്മിറ്റിയുടെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട ആത്തൂർ ഉസ്താദ് ആണ്. ബഹുമാനപ്പെട്ടവർക്കും ഞാൻ സംഘടിപ്പിൽ ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെതായ പരീക്ഷാ ബോർഡ് ചെയർമാൻ പി കെ ഉസ്താദും ബഹുമാനപ്പെട്ട കാവൽക്കട്ട അസദ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടികൾ സെറ്റിംഗ് ചെയ്യാൻ വേണ്ടിയും കാനൂൺ സംബന്ധമായിട്ട് അതിൻ്റെ തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയും ഒരുപാട് പ്രവർത്തിച്ചതായ ബഹുമാനപ്പെട്ട ഷാഫി സാദി ഉസ്താദ് അവർ, അതുപോലെ തന്നെ കെ എം മോണ്ടുകോളി അവർ, അതുപോലെ തന്നെ കിന്ന ഇസ്മായിൽ സാദി അവർ, അതുപോലെ തന്നെ ആ നമ്മളുടേതായ സമയം അടുത്ത് വരുന്ന സമയത്തിൽ ഒരുപാട് പ്രവർത്തിച്ച് രാത്രിയും പകലും അധ്വാനിച്ച നമ്മുടെ കിനാറ അഷ്റഫ് കിനാറ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ സംരംഭം ഈ പരിപാടികൾ നടക്കാൻ വേണ്ടി വല്ലാതെ അധ്വാനിച്ചതായ നമ്മുടെ സ്വാഗത സമിതിയുടേതായ ചെയർമാൻ മുംതാസ് അലി സാഹേബ്, അവരുടെയും നമുക്ക് മറക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാന വ തആല ഇതുപോലെ ഉമറ നേതാക്കളെയും അതുപോലെ ഉലമാക്കളെയും അള്ളാഹു സുബ്ഹാന വ തആല അവരെല്ലാവർക്കും മാഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളായിക്കൊണ്ട് അള്ളാഹു തആല ദീർഘായുസ്സും മാഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വേദിയിൽ ഉപദേശന്മാരായ ആൾക്കാരും അതുപോലെ നമ്മുടേതായ സംഘടനയുടേതായ എക്സിക്യൂട്ടീവ് മെമ്പർമാരും ഒരുപാട് ആൾക്കാരുണ്ട്. പേര് പറയാൻ പോയാൽ കുറേ സമയം നീളുന്നത് പേടിച്ചുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. പ്രത്യേകിച്ചും നമ്മുടേതായ മസീറിനെ ഈ ഇത്ര നല്ലതായ ശോഭിക്കുന്ന രൂപത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ അതിനെ സെറ്റപ്പ് നടത്തിയതായ കൊടകിൽ നിന്ന് വന്നുകൊണ്ട് നമ്മുടെ കർണാടകയിലുള്ളതായ 43 റേഞ്ചുകളിലും കറങ്ങിക്കൊണ്ട് അവിടുത്തെ ഉസ്താദന്മാർക്ക് സ്റ്റഡി കൊടുത്ത് അവരെ സെറ്റിംഗ് ആക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ബഹുമാനപ്പെട്ട എടപ്പാൽ ഉമർ സഖാഫി അവർ, അള്ളാഹു സുബ്ഹാന വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഈ വേദിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നെത്തിയതായ ഈ നിക്കിലാടി ഉസ്താദ് തുടങ്ങിയതായ നേതാക്കൾക്കും അതുപോലെ തന്നെ നമ്മളെ മസീറയിലേക്ക് വന്ന 43 റേഞ്ചുകളുടെയും ഉസ്താദന്മാരും അതുപോലെ ഇതിനെ സ്നേഹിച്ചുകൊണ്ട് ഇതിൻ്റെതായ പരിപാടിക്ക് എല്ലാ നിലക്കും സാമ്പത്തികമായിക്കൊണ്ടും ശാരീരികമായിക്കൊണ്ടും മാനസികമായിക്കൊണ്ടും എല്ലാ രൂപത്തിൽ സഹകരിച്ചത് ഒരുപാട് ആൾക്കാരുണ്ട്. റബ്ബു തആല എല്ലാവരുടെ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കും മാറാകട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ, ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ മഹാന്മാരോടുകൂടി നമ്മുടെ മൺമറിഞ്ഞു പോയതായ സമസ്തയുടെ എല്ലാ സുന്നജമാഅത്ത് പണ്ഡിതന്മാരോടുകൂടി അള്ളാഹു സുബ്ഹാന വ തആല എല്ലാവരെയും സ്വർഗ ലോകത്തിൽ ഒരുമിച്ച് കൂട്ടുമാരാകട്ടെ. സഹകരിച്ചവർക്ക് എല്ലാവർക്കും ദുനിയാവിലും ആഫിയത്ത് ആഖിറത്തിലും അള്ളാഹു ഖൈർ നൽകുമാരാകട്ടെ. എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാന വ തആല നമ്മുടെ ഈ കൂടലും പിരിയലും അവൻ്റെ പൊരുത്തത്തിലാക്കി തീർക്കുമാരാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വാഖിറു ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದ ಸರ್ವ ಅತಿಥಿಗಳನ್ನು ಅದೇ ರೀತಿ ಬಂದಂತಹ ಎಲ್ಲ ಹಿತೈಷಿ ಬಂಧುಗಳನ್ನು ಹಾರ್ದವಾಗಿ ಸ್ವಾಗತಿಸಿದ ಎಸ್ ಸಿ ಡಿ ಸಿ ಜನರಲ್ ಸೆಕ್ರೆಟರಿ ಅಬ್ದುರ್ರಹ್ಮಾನ್ ಮದನಿಜಪ್ಪು ಇವರಿಗೆ ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುವುದರೊಂದಿಗೆ ಈ ಶೈಕ್ಷಣಿಕ ಸಮಾವೇಶವನ್ನು ಉದ್ಘಾಟಿಸಲಿಕ್ಕಿದ್ದಾರೆ ಕರ್ನಾಟಕ ಸರ್ಕಾರದ ಯೋಜನಾಯೋಗದ ಉಪಾಧ್ಯಕ್ಷರು, ಸುನ್ನತ್ ಜಮಾಅತ್ತಿನ ವಿವಿಧ ಕಾರ್ಯಕ್ರಮಗಳ ಭಾಷಣಗಾರರು, ನಮ್ಮೆಲ್ಲರ ಆತ್ಮೀಯರು ಆಗಿರುವ ಅಲ್ಹಾಜ್ ಸಿ ಎಂ ಇಬ್ರಾಹಿಂ ಸಾಹೇಬ್ ಸರ್, ನಿಮ್ಮನ್ನು ಹಾರ್ದವಾಗಿ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೆ. ಔಜು ಬಿಲ್ಲಾಹಿ ಮಿನಶ್ ಶೈತಾನಿರ್ ರಜೀಮ್. ಬಿಸ್ಮಿಲ್ಲಾಹಿರ್ ರಹಮಾನಿರ್ ರಹೀಮ್. قال الله تعالى في شان حبيبه ان الله ملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا شفيعنا حبيبنا ومولانا محمد وبارك وسلم عليه. اي پوتر سندر سماتمدا ادھیکشرے ಸದಾ ತಿಂಗಳೇ, ಉಲಮಗಳೇ, ವೇದಿಕೆಯಲ್ಲಿರ್ತಕ್ಕಂಥ
ಈ ಇವತ್ತಿನ ಈ ಕಾರ್ಯಕ್ರಮದ ರೂವಾರಿಗಳು ನಾನು ಹೆಸರು ಹೇಳ್ತಾ ಹೋದರೆ ಸುಮಾರು 100 ಹೆಸರು ಹೇಳಬೇಕಾಗತ್ತೆ. 15 ವರ್ಷದ ನಿಮ್ಮ ಪರಿಶ್ರಮದ ಫಲ ಇವತ್ತು ಒಂದು ರೂಪವಾಗಿ ಕರ್ನಾಟಕ ರಾಜ್ಯದಲ್ಲಿ ಕೇರಳ ರಾಜ್ಯದ ರೀತಿಯಲ್ಲೇ ಅದಕ್ಕೆ ಸಮಾನವಾಗಿ ನಾವು ಬೆಳೀತಕ್ಕಂಥದ್ದಕ್ಕೆ ಸಾಧ್ಯ ಅನ್ನಕ್ಕಂಥದ್ದನ್ನು ಇವತ್ತು ಎಸ್ ಸಿ ಡಿ ಸಿ ಮಾಡಿ ತೋರಿಸಿದೆ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್. ಇದಕ್ಕೆ ಇದರ ಹಿನ್ನೆಲೆ ನೀವೆಲ್ಲ ಮುತಾಲಿಮ್ಗಳು ತಿಳ್ಕೋಬೇಕು. ಇದರಲ್ಲಿ ಇಷ್ಟು ವಿಜಯ ಸಿಗೋಕ್ಕೆ ಕಾರಣ ಏನು? ಇದರಲ್ಲಿ ಯಾರು ಇದ್ರ ಹಿಂದಿದ್ದಾರೆ? ಇವತ್ತು ತಾಜುಲ್ ಉಲ್ಮಾ ಹದ್ದಸಲ್ಲಾಹ್ ಸಿರ್ಲ್ ಅಜೀಜ್, ಸುಲ್ತಾನುಲ್ ಉಲ್ಮಾ ಎ ಪಿ ಅಬೂಬಕರ್ ಮುಸ್ಲಿಯಾರ್ರವರು, ಖಲೀಲ್ ತಂಗಳ್ರವರು, ಇವೆಲ್ಲ ಮಹಾನ್ ಪುರುಷರು. ಇವರ ಹಿನ್ನೆಲೆ ಇರ್ತಕ್ಕಂಥದ್ದೇನು? ಇದನ್ನು ನಾನು ಕಳೆದ 20 ವರ್ಷದಿಂದ ಎರ್ನಾಕುಳಂ ಸಮ್ಮೇಳನ ಪ್ರಾರಂಭ ಆದಾಗಲಿಂದ, ಅಂದು ಕೇರಳದಲ್ಲಿ ಇವರಿಲ್ಲ ಮುಗಿದೋಯ್ತು, ಇವರನ್ನೆಲ್ಲ ನಾವು ಮುಗಿಸ್ಬಿಟ್ವಿ ಅನ್ನಕ್ಕಂಥ ಸಂದರ್ಭದಲ್ಲಿ ಎರ್ನಾಕುಳಮಿನ ಪ್ರಥಮ ಸಮ್ಮೇಳನವನ್ನು ನಡೆದಾಗ ಆ ಸಮ್ಮೇಳನದ ಯಶಸ್ವಿಗೆ ದುವಾ ಮಾಡಿದವರು ಮಡೂರ್ ಅಬೂಬಕರ್ ಮುಸ್ಲಿಯಾರ್ ಹದ್ದಸಲ್ಲಾಹ್ ಸಿರ್ಲ್ ಅಜೀಜ್ರವರು, ವಡಗರ ಮೊಹಮ್ಮದ್ ಆಜಿ ಹದ್ದಸಲ್ಲಾಹ್ ಸಿರ್ಲ್ ಅಜೀಜ್ರವರು. ಅಂದವರು ಹೇಳಿದರು, ಎರ್ನಾಕುಳಂ ಸಮ್ಮೇಳನ ವಿಜಯಕ್ಕೆ ತಾಜುಲ್ ಉಲ್ಮಾ ಎ ಪಿ ಉಸ್ತಾದ್ ಹಕ್ಕಾಣ್, ಸಿ ಎಂ ಇಬ್ರಾಹಿಂ ಪೋಗಣಂ ಎರ್ನಾಕುಳತ್ತಲ್ ಪ್ರಸಂಗಿಕ್ಕಣಂ ಅಂದು ಶುರು ಮಾಡಿದ ಭಾಷಣ ಇವತ್ತು 15 ವರ್ಷದವರೆಗೆ ಅದೇ ಮಡವೂರು ಶೇಖ್ ಹದ್ದಸಲ್ಲಾಹ್ ಸಿರ್ಲ್ ಅಜೀಜ್ ಅವರನ್ನು ನೆನೆಸಿ ನಾನು ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಇವತ್ತು ಈ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆ ಮಾಡಬೇಕು ಅಂತೇಳೆನೆ ಶಾಫಿ ಸೈದ್ ಹೇಳ್ದಾಗ ಹೇಳ್ದನು, ತಲೆ ಕಟ್ಟಂತ ತಾಡಿ ಇಲ್ಲ ತೋರು ಮೈಲಾರಾಣ್ಯಾನ, ಧರಿಸಿಲ್ಲ ತೋರು ಮೈಲಾರಾಣ್ಯಾನೆ ಎನ್ನಕೊಂಡು ಇದು ಚೆಯ್ಯಣೋ ಆವ್ಷಂಡೋ ಎಂದು ನಾನು ಮನಸ್ಸನ್ನ ನೆನೆಸಿದಾಗ ಮಡೂರು ಶೇಖ್ ಹದ್ದಸಲ್ಲಾಹ್ ಸಿರ್ಲ್ ಅಜೀಜ್ರವರ ಮಾತುಗಳ ನೆನಪಿಗೆ ಬಂತು, ನೀ ಪೋಗಣಂ ಪ್ರಸಂಗಿಕ್ಕಣಂ. ಅಂದು ಎರ್ನಾಕುಳಮಿಗೆ ಕಳಿಸಿದಾಗೆ ಇವತ್ತು ಮಂಗಳಾವರಂದಲ್ಲಿ 15 ವರ್ಷದ ಐತಿಹಾಸಿಕವಾದಂಥ, ಇದು ಇಲ್ಲಿಗೆ ನಿಲ್ಲೋದಿಲ್ಲ, ಇದು ಇಡೀ ಕರ್ನಾಟಕ ರಾಜ್ಯದ 30 ಜಿಲ್ಲೆಗಳಲ್ಲಿ ಕೂಡ ಇವತ್ತು ಇಸ್ಲಾಂ ಧರ್ಮದ ಏನು ಸರಿಯಾದ ಶಿಕ್ಷಣವನ್ನು ಸುನ್ನತ್ ಜಮಾಯತಿನ ರೀತಿ ನೀತಿಗಳನ್ನು ವಿಸ್ತರಿಸ್ತಕ್ಕಂಥ ಕಾರ್ಯಕ್ರಮವನ್ನು ಏನು 15 ವರ್ಷದ ಹಿಂದೆ ನಾವು ಶುರು ಮಾಡಿದ್ವೋ ಇವತ್ತು ಜಗತ್ತು ಹೇಳ್ತಾ ಇದೆ, ಸೌದಿ ಹೇಳ್ತಾ ಇದೆ, ಅಬುದಾಬಿ ಹೇಳ್ತಾ ಇದೆ, ಸುನ್ನತ್ ಜಮಾತಾಣಿ ಸರಿ, ಸೆಲ್ಫಿ ಸರಿಯಲ್ಲ, ಸೂಫಿಗಳಾಣಿ ಸರಿ, ಅವರ ಕೊಂಡು ಮಾತ್ರಮೇ ಲೋಕತ್ತಿಲೇಕ್ ವಿಜಯ ಇಳ್ಳು, ಇಸ್ಲಾಂ ನಿಕ್ಕಂಗಿ ಅದು ಸುನ್ನತ್ ಜಮಾಯತಿನ ಅಡಿ ಅಡಿಸ್ತಾ ಅಂತಿಲ್ಲ ಇರ್ಕಣ. കഴിഞ്ഞ ആഴ്ച ഞാൻ ദുബൈയിൽ ഉണ്ടായിരുന്നു. ഒരു വലിയ മഹാൻ പണ്ഡിതനക്ക് കളിയാക്കുന്നവർ സി എം ഇബ്രാഹിമെ, നിങ്ങളെല്ലാം ശരിയാണ്, ഖുറാഫിയല്ലേ, നിങ്ങളെല്ലാം മുഗാമിലേക്ക് അജ്മീറിലേക്ക് പോകുന്ന ആളല്ലേ എന്ന്. ആ അയാൾ എന്നെ പറയാ, ഇബ്രാഹിം സാഹേബെ ഞങ്ങളെ കൊണ്ട് തെറ്റുപറ്റിപ്പോയി, അജ്മീറിലെ ഹാജ തന്നെയാണ് ശരി, നിങ്ങൾ ചെയ്തത് തന്നെയാണ് ശരി, ഇന്ന് കേരളത്തിൽ നിന്നുള്ള ഈ നിലനിൽപ്പ് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ സമസ്ത ഇന്ത്യ മാത്രമല്ല ലോകത്തിലേക്ക് നിങ്ങൾ നോക്കുക. ഏത് സുൽത്താനുൽ ഉലമ ഇന്ന് ലോകത്തിൻ്റെ ഒറ്റവരല്ല. കഴിഞ്ഞ 2 മുമ്പ് ജോർഡാനിലെ രാജാവ് അബ്ദുല്ല പുളിച്ച് എ പി ഉസ്താദിനെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ
ഇത് അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയ ഞങ്ങൾക്ക് ഒരു ഇസ്സത്തല്ലേ? ഞങ്ങൾ ഇവിടെ സുന്നത്ത് ജമാഅത്തിനും ദീനിനും വേണ്ടിയിട്ട് പണിയെടുക്കുന്നത് മനുഷ്യന്മാരെ സന്തോഷപ്പെടുത്താനല്ല, ഒരു പദവിക്കാകല്ല, അല്ലാഹു അല്ലാഹുവിന്റെ റസൂലിനെ സന്തോഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ദീനിന് ഞങ്ങൾ പരിപാടി എടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കരളിൻ്റെ കഷ്ടങ്ങളായ മുത്താലിമുകളും ഉസ്താദുകളും, നിങ്ങളെ അഭിമാനത്തോട് ഇന്ന് ഒരു BE MBBS BA BCOM MBA 60 കൊല്ലം 70 കൊല്ലത്തിലേക്കുള്ള പഠിപ്പാണിത്. പക്ഷെ നിങ്ങളുടെ അടുത്തുള്ള സനദ് അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ കുടുംബത്തിലേക്ക് എന്നെ മഹിശരത്ത് അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ആ മഹിശരത്ത് നിൽക്കുന്ന സന്ദർഭത്തിൽ പല ആൾക്കാർക്കും ശിഫാരശ ചെയ്യുന്ന സനദുകളാണ് നിങ്ങളെ കയ്യിലുള്ളത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയാ, പഠിച്ചവനെ ഞാൻ MBBS ഓ BA ഓ ആയി ലോകം സമ്പാദിക്കാൻ പോയിട്ടില്ല, ഒരു സഹാഫിയായി ഒരു സൈദിയായി ഇന്റെ ദീൻ്റെ കൊടി പൊടിപ്പിക്കാനാണ് ഞാൻ ഭക്ഷണം പറ്റ് 4000, 6000, 7000 രൂപ ജോലിക്ക് നിന്ന് എന്റെ മശക്കത്തിനല്ല നിന്റെ തൃപ്തിക്കാണ് ചെയ്തത് റബ്ബേ എന്ന് പറഞ്ഞാൽ ഒരു കണക്കുമില്ലാണ്ട് സ്വർഗത്തിലേക്ക് പോകുന്ന പാസ്പോർട്ടാണ് നിങ്ങൾ കൈകളിലുള്ളത്. അത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം. ദുനിയാവ് നടന്നു പോവും, 5 സ്റ്റാറിൽ ഉറങ്ങിയാലും വർക്ക് വരും, ഒരു കുടിശ്ശിയിൽ ഉറങ്ങിയാലും വർക്ക് വരും. പക്ഷെ ആഖിരത്ത് ഖബറിലുണ്ടല്ലോ, ആ ഖബറ് 5 സ്റ്റാർ ആണെങ്കിൽ അത് ദീനിന് അല്ലാഹു അല്ലാഹുവിൻ്റെ റസൂലിന് തൃപ്തിപ്പെടുത്താനുള്ള സേവന ചെയ്താൽ മാത്രമേ അത് നടക്കൂ. എന്നോട് എല്ലാവരും ചോദിക്കും, നിങ്ങൾ മന്ത്രിയല്ലേ, ഒരു രാഷ്ട്രീയക്കാരനല്ലേ, എല്ലാവർക്കും ഒറ്റക്കെറ്റായി നിങ്ങൾ കൊണ്ടുപോയിക്കൂടെ? ഞാൻ പറഞ്ഞ ദുനാവിലേക്ക് കൊണ്ടുപോവ, പക്ഷെ ഖബറിലെത്തുമ്പോൾ മറുപടി പറയണല്ലോ. അവിടെ പോയിട്ട് സോനിയാഗാന്ധി ദേവേഗൌഡ എന്ന് പറയാൻ പറ്റുവോ? മൻ റബ്ബുക അല്ലാഹു റബ്ബി, മൻ ദീനുക ദീനുൽ ഇസ്ലാം, ഇത് ആരാണെന്ന് പറയുമ്പോൾ ഇത് അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാനുള്ള വാക്ക് നായിന് ധൈര്യം കിട്ടണമെങ്കിൽ അത് ദീനിന് പരിശ്രമിച്ചാൽ മാത്രമേ കിട്ടൂ. മന്ത്രിയാകുന്നത് വലുതല്ല. ഇന്ത്യൻ്റെ 2nd സ്ഥാനത്തിൻ്റെ മന്ത്രി എനിക്കത് അഭിമാനമല്ല, ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെ അണിയായി ഞാൻ സേവനം ചെയ്യുന്നുണ്ടല്ലോ, അത് ഏറ്റവും വലിയ അഭിമാനമാണ്. എനിക്ക് അല്ലാഹു തആല കൊടുത്ത ഏറ്റവും വലിയ പദവിയാണ്, ആ ഏറ്റവും വലിയ ഇസ്സത്താണ്. ഇന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ, ലക്ഷക്കണക്കിന് മുത്താലിമുകൾ, ലക്ഷക്കണക്കിന് ഉലമാക്കള് ദുആ ഇരക്കുന്ന ഒരു സംഘം ഇന്ന് ഞാൻ ഈ 30 കൊല്ലത്തിൻ്റെ പരിശ്രമം കൊണ്ട് തേടിയെടുത്തു എന്ന് പറഞ്ഞാൽ ഈനാക്കാട്ടി വലിയ നിധി ഏതെങ്കിലും വേണോ? ഈനാക്കാട്ടി വലിയ പദവി ഏതെങ്കിലും വേണോ? നാളെ മരിച്ചു പോയാൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ മയ്യത്ത് നിസ്കരിക്കുമല്ലോ. ഒരാളെ ദുആ സ്വീകരിച്ചാൽ എൻ്റെ ആഖിറത്ത് നന്നായി പോയല്ലോ. ഇതാണ് ഉംറാക്കുകൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇതാണ് നോക്കേണ്ടത്. ഞാൻ മന്ത്രിമാരോട് അതാ പറയാ, നിങ്ങൾ എല്ലാവർക്കും സമമാക്കി എല്ലാവർക്കും കൊണ്ടുപോകണം, മന്ത്രി പദവി മാത്രം നിന്നാ മതി, മന്ത്രി പദവി നോക്കണ്ട. 3 കൊല്ലം കൊണ്ട് ഇത് മന്ത്രി മടുക്കി വെക്കൂ. അവസാനം അവിടെ കിടക്കുന്ന ഒരു മന്ത്രിന്റെ ഖബറിൽ പായ, ആ കട്ടില് കാല് കട്ടിലേക്ക് ചുമറു കൊടുക്കണമെങ്കിൽ അത് ദീന് ആത്മാർത്ഥമായി സുന്നത്ത് ജമാഅത്തിന് അടിയോട് നിറച്ച്. ചില ആൾക്കാർ പറഞ്ഞു വോട്ടുകൾ കുറഞ്ഞു പോവും, എനിക്കത് പ്രശ്നമല്ല, കസാല പോയാലും പ്രശ്നമല്ല, പക്ഷെ ദീനിന് വേണ്ടിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ദേഹങ്ങള് വിട്ടുകൊടുക്കാൻ ഒരു കാലത്തും ഞങ്ങൾ തയ്യാറില്ല. ഈ ഒരു വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മുത്താലിമുകൾ ഉസ്താദുമാർ പഠിപ്പിച്ച് നിങ്ങൾ എടുത്തു നടത്ത ഈ മദ്രസകൾ ഇത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും സഹിച്ചിട്ടും കൂടി നിങ്ങൾ ഇത്ര ഒരു അന്തസ്ഥമായി ചെയ്യുന്നുണ്ടല്ലോ, ഇൻഷാ അല്ലാ ദുനിയാവിലും ഇതിൻ്റെ വിജയം നിങ്ങൾക്ക് കാണും, അതിൽ യാതൊരു സംശയമില്ല. ആഖിറത്തുള്ളത് എങ്ങനെ കാണുന്നുള്ളത് ഉറപ്പാ, അതിൽ യാതൊരു സംശയമില്ല. അതിനുള്ള തെളിവുകൾ ഇന്ന് ഇതാ, താജുൽ ഉലമ MLA അല്ല, MP അല്ല, മിനിസ്റ്റർ ആയിട്ടില്ല. താജുൽ ഉലമ മരിച്ച സമയത്ത് 8-9 കിലോമീറ്ററുകള് കാറുകളെല്ലാം നടന്നിട്ട് ജനങ്ങളല്ലേ ഇന്ന് എട്ടിക്കുളത്ത് പോയി. അവിടുന്ന് കണ്ട ആ സംഭവം ദുനിയാവിൽ ആർക്കെങ്കിലും ഈ ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട മുത്താലിമുകളെ, ഇന്ന് ആ മഹാന്മാർ അവർ ഹയാത്തുൽ മോമിനീനുകളാണ്,
അവരുടെ റൂഹുകൾ ഞങ്ങൾക്ക് ഇന്ന് ദുആയിരിക്കുന്നുണ്ട്. അവരുടെ ദുആ ഞങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോട് ഇന്ന് നിങ്ങളെ, പ്രത്യേകിച്ചിട്ട് ഞാൻ ഷാഫി സെയ്ദിനോട് വളരെ ബുദ്ധിമുട്ടിച്ചിട്ട് വഖഫ് ബോർഡിലും ചെയ്ത് ഇൻഷാ അല്ലാ ഇനി ഇതും അടുത്ത് വരാൻ പോകുന്ന ഗവൺമെൻറ്റും ഇൻഷാ അല്ലാ അത് ഏതെങ്കിലും വരട്ടെ അത് ഞങ്ങൾ തന്നെ ആയിരിക്കും. അത് കൊണ്ടുവരാനുള്ള ശക്തി ഇന്ന് സുന്നത്തെ ജമാഅത്തിൻ്റെ മുത്താലിമുകൾക്കുണ്ട്. അതിൻ്റെ പാഠം അപ്പുറത്ത് കേരളയിൽ കണ്ടിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് കാണേണ്ട ആവശ്യമുണ്ടോ? കണ്ടിട്ടില്ലേ മാറ്റം എങ്ങനെ മാറും? ഞാൻ പറഞ്ഞു തലയിക്കെട്ടുള്ള മൊയിലാർ വോട്ട് എവിടെ പോയി? മൊയിലാമാരെ തലയിക്കെട്ടെടുത്ത് താഴെ വിട്ടാൽ ഉണ്ടാവും വോട്ട്, അവിടെ എണ്ണാൻ പറ്റൂ. കാരണം ഈ തലയിക്കെട്ടുകാരന് നിസ്സാരമെന്ന് വിചാരിക്കണ്ട. ഇന്ന് ഉസ്താദ് എടുപ്പിച്ച പണി നാലേഡ് സിറ്റി 1200 കോടി റുപ്യ നാലേഡ് സിറ്റി, 1000 കണക്കിലെ പള്ളികള്, ലക്ഷക്കണക്കിലെ എത്തി മക്കളുകൾ, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ദീന്റെ കൊടി പറിപ്പിച്ച് രാഷ്ട്രീയ പ്രസ്താവന അല്ല, അത് സുന്നത്ത് ജമാഅത്തിന്റെ സുൽത്താനുമായ എ പി ഉസ്താദിന്റെ ആ കൊടിയാണ് ഇന്ന് പറിപ്പിക്കുന്നത്. എത്ര സ്ഥാപനങ്ങൾ! ഒരു ഭാഗത്ത് സഖാഫത്ത് സുന്നിയ, സൈദിയ, ഖലീൽ തങ്ങളുടെ സ്ഥാപനം, അതേപോലെ തന്നെ നമ്മളെ ഇവിടെ സൗത്ത് കേന്ദ്രയിൽ കാവൽക്കെട്ടെ ഉസ്താദ്, ഇയാൾക്കാണെങ്കിൽ മലയാളം അറിഞ്ഞുകൂടാ, നിങ്ങൾക്കാണെങ്കിൽ ഉറുദു അറിഞ്ഞുകൂടാ, എന്നിട്ടും കൂടി ഇത്ര വലിയ ഒരു സ്ഥാപനം സുന്നത്ത് ജമാഅത്തിന്റെ പണി ചെയ്യുന്നറിഞ്ഞാൽ ഹൃദയം കൊണ്ട് സംസാരിക്കുന്നു പറയൂ. അതാണ് പറഞ്ഞ് നൂറ് വാലോക്കി ബാത് നൂറ് വാലേ ജാനത്തേ എന്ന് പറഞ്ഞ പോലെ ഇവത്തു നീവും ഏനു ഒന്ന് ശക്തിയുത്വമായി ഇവത്ത് ഒഴിയ റാലി മാഡ് സഞ്ജെ കൂടെ സഭേനെ കൂടെ മടത്തായിരുന്നു ഈ മുത്താലിമുകളെ മോമിന് ഈ ഉൽമാക്കള ഈ സമ്മേളനം എന്ന ഭാരി സന്തോഷദിന്ത ഇവത്ത് ഞാൻ നനിക്ക് എങ്ങനെ സ്ഥായിന്ന് തെളിതരെ എൻ്റെ ബാക്കിൽ മടവൂർ ഷേഖും വടകര മുഹമ്മദ് ഹാജി മഹാനവറുകൾ എൻ്റെ മുമ്പിലുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് ആ വിശ്വാസം നിങ്ങൾ വെക്കുക. ഒരു കാലത്ത് നിങ്ങൾക്ക് പരാജയം വരൂല, ഒരു പരാജയം വരാൻ സാധിക്കില്ല. കാരണം ഞങ്ങൾ ആ ജനങ്ങൾക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയവരല്ല. അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ ദീൻ്റെ കൊടി മുറുക്കി പിടിച്ചുകൊണ്ട് പോകുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാഹ് അള്ളാഹുവിൻ്റെ പേരിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. വാഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സമാരംഭവനെ ഉദ്ഘാടിച്ചത് മാന്യ ഹാജ് സിഎം ഇബ്രാഹിം സാഹിബ് അവരുടെ എസ് സി ഡി സി ക്രിസ്റ്റൽ ജൂബിലിയ പ്രവാഹി കൃതജ്ഞതയെന്ന് സല്ലിസുത്ത ഈഗ സ്ഫടിക സംഭ്രമദ നെനപ്പിഗാഗി അൽ ഇൽമ എന്നുവന്തഹ സുവനീർ സ്മരണ സഞ്ചിക്കെ ഈ വേദിക്കയിൽ ബിടുകൊള്ളിക്കിതെ ഇതന്നു അബൂബക്കർ മുസ്ലിയാർ വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി ഇവറു പി കെ അബൂബക്കർ മുസ്ലിയാർ പരീക്ഷാ ബോർഡ് ചെയർമാൻ അവരു ബിടുകള വിളിച്ചിട്ടെ അതൊന്ന് സ്വീകരിച്ചിരിക്കെ യാദ്ഗാർ സാക്കിർ സക്ലേഷ്പുര ഇവരു അതൊന്ന് സ്വീകരിച്ചിരിക്കെ ഇബ്രാഹിം മഹനീയറിനു ഇതക്കായി നാനു ആഹ്വാനിസ്താ ഇതേനെ സ്മരണ സഞ്ചികയെന്ന് ബിടുകൊള്ളിച്ചത ഹാഗൂ സ്വീകരിച്ചത ഇബ്രു മഹനീയരിഗോ കൃതജ്ഞതയെന്ന് സല്ലിസ്ത നമ്മ ഈ കാര്യക്രമത്തിൽ എസ് സി ഡി സി സ്വാഗത സമിതിയ ചെയർമാൻ മുന്തസലിൽ സാഹിബ് അതിരേത്തി നമ്മ സമാരംഭ അധ്യക്ഷരാകിരുവ എ കെ അബ്ദുൽ ഹമീദ് സാഹിബ് സഹിത ഇരുവ നായകരു ಇಲ್ಲಿ ಆಸೀನರಾಗಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಸುನ್ನಿ ಯುವಜನ ಸಂಘ ರಾಜ್ಯ ಉಪಾಧ್ಯಕ್ಷರಾಗಿರುವ ಜೆ ಎಸ್ ಮೊಹಮ್ಮದ್ ಅಲಿ ಸಕ್ಲೇಶ್ಪುರ ಜಾಕಿರ್
ಹುಸೇನ್ ಸಕಲೇಶ್ಪುರ ಯಾದ್ಗರ್ ಅವರು ಕೂಡ ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಇವರೆಲ್ಲರನ್ನು ಸ್ವಾಗತಿಸ್ತಾ ಈ ಸಂಘಟನೆ ನಡೆದು ಬಂದ ಹಾದಿ, ಇದು ನಡೆಸಿದ ಚಳವಳಿ, ಈ ಕುರಿತಾಗಿ ಪ್ರಾಸ್ತಾವಿಕವಾಗಿ ಮಾತಾಡಲಿಕ್ಕಿದ್ದಾರೆ ಎಸ್ ಸಿ ಡಿ ಸಿ ಇದರ ರಾಜ್ಯ ನಾಯಕರು, ಪಿಂಚಣಿ ವಿಭಾಗದ ಚೇರ್ಮ್ಯಾನ್ ಅಬ್ದುಲ್ ಜಲೀಲ್ ಸಕಾಫಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ವರಹಮತುಲ್ಲಾ. ಬಿಸ್ಮಿಲ್ಲಾಹ್, ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್, ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫ್ ರಸೂಲಿಲ್ಲಾಹ್ ವಅಲಾ ಆಲಿಹಿ ವಸ್ಹಾಬಿಹಿಲ್ ಫಾಯಿಝೀನ ಬಿರಲ್ಲಾಹ್ ಮಾ ಬಾದ್. ಈ ಮಹತ್ತಾಯ ಪರಿಪಾಡಿಯുടെ ಅಧ್ಯಕ್ಷಸ್ಥಾನ ಅಲಂಕರಿಕ್ಕുന്ന ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് ഇന്ത്യ ഇതിൻ്റെ സെക്രട്ടറി ഹമീദ് സാഹിബ് അടക്കമുള്ള വേദിയിലിരിക്കുന്ന നേതാക്കളെ, സാദാത്യങ്ങളെ, പണ്ഡിതന്മാരെ, മുഅല്ലിം സഹപ്രവർത്തകരെ, സുന്നത്ത് ജമാഅത്തിൻ്റെ കർമ്മധീര പ്രവർത്തകരെ, രക്ഷിതാക്കളെ, അൽഹംദുലില്ലാ, 15 വർഷം പിന്നിട്ട് സ്ഫട്ടിക മഹോത്സവം ആചരിക്കുന്ന എസ് എ ഡി സി ഇന്ന് എസ് എസ് എഫ്, എസ് ഐ എസ് എന്ന് പറയും പോലെ എസ് ഇ ഡി സി എല്ലാവരുടെ നാവിൻ തുമ്പിലും എത്തിപ്പെട്ടു. 15 വർഷം ഇവിടെ മൗന വിപ്ലവം എസ് ഇ ഡി സി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ മദ്രസ കുട്ടികൾക്ക് അവരുടെ നോട്ട്ബുക്കിലൂടെയും അവർ തൂക്കിക്കൊണ്ടുപോകുന്ന ബാഗിലൂടെയും വീട്ടിൽ തൂങ്ങിക്കിടക്കുന്ന കാലണ്ടറുകളുടെയും കണ്ട് കേട്ടറിഞ്ഞ പരിചയമായിരുന്നെങ്കിൽ ഇന്ന് മസീറത്തു നിലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള ഒരു നടത്തം മംഗലാരം ടൗണിലൂടെ ശുഭ്രവസ്ത്രധാരികളായി തലപ്പാവണിഞ്ഞു ശരീഅത്ത് ആരെക്കൊണ്ടും തൊടാൻ അനുവദിക്കില്ല എന്ന് വിളിച്ച് പറയാതെ പറഞ്ഞ് മുഅല്ലിമീങ്ങൾ വളരെ എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്ന ഒരു റാലി നടത്തിയപ്പോൾ എസ് ഇ ഡി സി എന്ന് എല്ലാവർക്കും അറിഞ്ഞു. പക്ഷേ 15 വർഷം പിന്നിട്ട് എസ് ഇ ഡി സി 2000 സവിയിൽ ഈ വേദിയിൽ മുൻനിറയിലിരിക്കുന്ന നിക്കിലാട് ഉസ്താദും ആത്തൂർ ഉസ്താദിനെ പോലെയുള്ള കിന്നസരി തുടങ്ങിയ പഴയകാല പ്രവർത്തകന്മാർ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, എന്തിൻ്റെ വേണ്ടി എന്നത് തുടങ്ങിയെന്ന് ചോദിച്ചാൽ കർണാടകയിൽ മദ്രസ പ്രസ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സുപ്രഭാതത്തിൽ ഒരു സ്ഥിതിവിശേഷ സമയത്ത് അന്ന് ഇത് പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരം കാണാൻ വേണ്ടി ഒന്ന് കൂടിയിരിക്കാൻ ഒരു ചെറിയൊരു വേദി പോലുമില്ലാതെ ആ സമയത്ത് ഇന്ന് ഇത്രയും ഒരു വിദൂര സ്വപ്നം വന്ന് ചിലപ്പോൾ നേതാക്കൾ കണ്ടുകൊള്ളണമെന്നില്ല. അങ്ങനെ രൂപീകരിച്ച ഒരു സംഘടന കർണാടകയിൽ പിന്നിട്ട 15 വർഷം നോക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ മാതൃസംഘടനയായ ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യ, അല്ലെങ്കിൽ അതിൻ്റെ കീഴ്ഘടകമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ, എസ് എം എ തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ അൽഹംദുലില്ലാ ഇന്ന് ഈ രംഗത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം, പ്രായമായി മുഅല്ലിം ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അവർക്ക് പെൻഷൻ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഏകദേശം ഒരു 8 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത്രയും ഒരു ഭാരമേറിയ, അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ വളരെയേറെ പ്രയാസകരമെന്ന് തോന്നിയ മുഅല്ലിമുകൾ മദ്രസാ രംഗത്ത് നിന്ന് വിരമിച്ചാൽ അവർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി പോലും അൽഹംദുലില്ലാ നടപ്പിലാക്കി. ഇന്നും അത് തുടർന്ന് വരുന്നുണ്ട് എന്നറിയിക്കാൻ ഈ അവസരത്തിൽ സന്തോഷപ്പെടുന്നു. അതുപോലെ എല്ലാ വർഷവും പ്രതിവർഷവും 10 ലക്ഷത്തോളം ഉറപ്പിക മുഅല്ലിമുകളുടെ ക്ഷേമത്തിനായി മാത്രം നീക്കിവെക്കുമ്പോൾ, നിങ്ങൾക്കറിയാം മുഅല്ലിമുകളുടെ മാസാന്തം വരുമാനം എത്രയാണെന്ന്. പക്ഷേ അതൊന്നും അവർ കണക്കിൽ എടുക്കാതെ ഈ സമൂഹത്തിലെ നല്ല ആളുകളെ മാത്രം ലാക്കാക്കിക്കൊണ്ട് ഇത്രയും നല്ല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചപ്പോൾ അൽഹംദുലില്ലാ സമൂഹം കൂടെ നിന്നതുകൊണ്ട്, അതുപോലെ ഇവിടുത്തെ ആലിമീങ്ങൾ, ഇവിടുത്തെ മറ്റ് ഉമറാക്കളൊക്കെ ഞങ്ങളെ കൂടെ നിന്നതുകൊണ്ട് അൽഹംദുലില്ലാ അത് വിജയിച്ചെടുപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സുപ്രഭാതത്തിൽ സംഘടനയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടം പോലും ഇടക്കാലത്ത് വെച്ചുണ്ടായി എന്ന് സാന്ദർഭികമായി ഓർക്കുകയാണ്. അന്ന് ആ സമയത്തും ഞങ്ങൾക്ക് എല്ലാ ധൈര്യങ്ങളും പകർന്നു തന്ന ശൈഖുന ബേക്കൽ ഉസ്താദ്, അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അതുപോലെ മാണി ഉസ്താദ്, അബ്ബാസ് ഉസ്താദ് തുടങ്ങിയ സമൂഹത്തിലെ ഉന്നതരായ ഉന്നത സ്ഥലങ്ങളിലുള്ള ആലിമീങ്ങളും സംഘടനാ നേതാക്കളും ഞങ്ങളെ അന്ന് സമാധാനിപ്പിച്ചു, ഞങ്ങളുടെ കൂടെ നിന്നു അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇന്ന്
ഈ 15 വർഷം പിന്നിട്ട് ഇന്ന് SEDC മറ്റു സഹോദര സംഘടനകളൊക്കെ സഹഭാഗിത്വം കൊണ്ട് അവരുടെ സഹകരണം കൊണ്ട് ഇന്ന് ഇവർ ഈ വിജയകരമായ അവസ്ഥയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിപ്പെട്ടു. ഇന്ന് തന്നെ നമുക്ക് ഇവിടെ നടന്ന മസീറക്ക് മുമ്പ് 15 പദ്ധതികൾ SEDC പ്രഖ്യാപിച്ചിരുന്നു. പലപ്പോഴും നമുക്കറിയാം ഓരോ സംഘടനകളും സ്ഥാപനങ്ങളും ചിലപ്പോൾ 25-30 പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കാറുണ്ടെങ്കിലും പലതും നോട്ടീസുകളിലും കടലാസുകളിലും ഒക്കെ ആയാലും പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങിയാൽ SEDC 15-ൽ 15 ഇവിടെ ചെയ്തു നിർവഹിച്ചു കാണിച്ചു തന്നു. അൽഹംദുലില്ലാ. ഇവിടെ ഇനി നടക്കാനിരിക്കുന്നത് അതിൽ വളരെ ചുരുങ്ങിയ 15 അധ്യാപകന്മാർക്കുള്ള അവാർഡും 15 മദ്രസകൾക്കുള്ള അവാർഡും ഈ വേദിയിൽ തന്നെ നടക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളെ കയ്യിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൽമ് എന്ന സുവനീറും അതൊക്കെ ഇവിടെ നടപ്പിൽ വരുത്തി കഴിഞ്ഞു. അതുപോലെ എല്ലാവരുടെ വാഴയിലും ഒരുപോലെ പറഞ്ഞത് അൽഹംദുലില്ലാ മസീറ, അൽഹംദുലില്ലാ മസീറ വിജയിച്ചു എന്ന്. ഇത് വിജയിച്ച ഈ സന്ദർഭത്തിൽ തീർച്ചയായിട്ടും കുറച്ച് ആളുകളെ ഓർക്കേണ്ടതുണ്ട് ഞങ്ങൾക്ക്. പ്രത്യേകിച്ചിട്ട് സംഘടനയുടെ ഈ ഇപ്പോൾ നിലവിലുള്ള പ്രസിഡന്റ് KK മുഖാമിൽ സഖാഫി, അല്ലാഹു സുബ്ഹാനഹു വതആല സുന്നത്തെ ജമാഅത്തിന് വേണ്ടി ഇനിയും ദീർഘകാലം പ്രവർത്തിക്കാൻ അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തെ കൂടെ നിന്ന് സെക്രട്ടറിയും അതുപോലെ സംഘടനയുടെ മറ്റ് പ്രവർത്തകന്മാരും അതുപോലെ കിന്യ ഇസ്മായിൽ സഅദി തുടങ്ങിയ ഈ മസീറയുടെ വിജയത്തിന് വേണ്ടി കൊടകിൽ നിന്ന് വന്ന് ഇവിടെ ഞങ്ങളോട് സഹകരിച്ച ഉമർ സഖാഫി എടപ്പലം തുടങ്ങിയ നേതാക്കളെ ഈ അവസരത്തിൽ മറക്കാൻ കഴിയാ ഞങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് മദർസ പ്രസ്ഥാനം എന്താണെന്ന് ആർക്കും വിമർശിക്കാൻ കഴിയില്ല. ഒരവസരം ഇവിടെ ഒരു സെമിനാർ നടത്തി. ആ സെമിനാർ നടത്തിയപ്പോൾ പല ആക്ഷേപങ്ങളും കേൾക്കേണ്ടി വന്നു. ഇസ്ലാമിൻ്റെ പുറത്തുള്ള ആളുകളെ അല്ലെങ്കിൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന ആ പരിപാടി നടത്തിച്ചു എന്ന്. പക്ഷേ ഇസ്ലാം അല്ലെങ്കിൽ ഞങ്ങളുടെ മദ്രസ പ്രസ്ഥാനം തുറന്ന പുസ്തകമാണ്. ആർക്കും എപ്പോഴും എവിടെയും അത് തുറന്നു നോക്കാം. എവിടെയും നിങ്ങൾക്ക് അതിനെപ്പറ്റി ചർച്ച നടത്താം, അധ്യയനം നടത്താം. ഞങ്ങളുടെ ആശയം ഇതാണ്, ഞങ്ങൾക്ക് പറയാൻ ഇത് ഉള്ളത് ഇതാണ് എന്ന് അവരുടെ മുന്നിൽ ഞങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഈ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപദ്ധതി പഠിപ്പിക്കുന്ന മദർസകളെ കുറിച്ച് ആർക്കും ഒരു ആശങ്ക ഉണ്ടാവുകയില്ല എന്ന്. ഇന്ന് തന്നെ ഇവിടുത്തെ നിയമപാലകന്മാർ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് പൊതുജനങ്ങൾ ഞങ്ങളുടെ റാലി കണ്ടിട്ട് പലതും മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ നിലക്ക് തന്നെയാണ് ഞങ്ങളുടെ മദ്രസയിൽ ഭീകരവാദമില്ല, തീവ്രവാദമില്ല, ഒരിക്കലും മറ്റുള്ളവർ ആക്രമിക്കാൻ പഠിപ്പിക്കുന്നില്ല. നേരത്തെ ഇവിടുന്ന് ദക്ഷിണ ജില്ലാ SSF പ്രസിഡന്റ് യാക്കൂബ് സയ്യിദ് നാഗൂർ ഓർമ്മിപ്പിച്ചു, കന്നഡ ഭാഷയിൽ പിന്നെ പുസ്തകങ്ങൾ ഇറക്കി കർണാടക ജനങ്ങൾക്ക് ആർക്കും ഏത് സ്റ്റാളിൽ ചെന്നിട്ട് ഒരു മദ്രസ 1 മുതൽ +2 വരെയുള്ള കിതാബുകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് അവർക്ക് ചോദിച്ചു വാങ്ങിയാൽ അവർക്കതിൽ കാണാവുന്നതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്ന ആശയങ്ങൾ എന്താണ് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആദർശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ SEDC അതാ കന്നഡ ഭാഷയിൽ പുസ്തകങ്ങൾ കൊണ്ടുവന്നു. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യ കന്നഡയിൽ മാത്രമല്ല ഇംഗ്ലീഷിലും തമിഴിലും ഉറുദുവിലും ഇന്ത്യയിലുള്ള എല്ലാ മിക്ക പ്രാദേശിക ഭാഷകളിലും പുസ്തകം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മദ്രസയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി അവനക്ക് തീവ്രവാദിയാകാൻ കഴിയില്ല, അവൻ ഈ സ്വന്തം നാടിനെ ഒറ്റുകൊടുക്കാൻ അവനക്ക് സാധ്യമല്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. അൽഹംദുലില്ലാ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ സമൂഹത്തിലെ മുഅല്ലിമീങ്ങളോടൊപ്പം ഈ സമൂഹത്തിലെ നേതാക്കൾ ഉമറാക്കൾ നിൽക്കണം, ഓരോ മഹല്ല് മാനേജ്മെന്റിന്റെ ആളുകൾ നിൽക്കണം, അവരുടെ കൂടെ നിന്നിട്ട് അവർക്ക് വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കണം. എത്ര തന്നെ പുരോഗമനം എല്ലാ വിഷയത്തിലും കൈവരിച്ചാലും ഇന്നും ഒരു മുഅല്ലിമിന്റെ വേതനം ശരാശരിക്ക് താഴെയാണ്. അതുകൊണ്ട് അവർക്ക് ഇനിയും സ്വന്തം കാലിൽ നിൽക്കാൻ അവരുടെ ആവശ്യങ്ങൾക്ക് ഏതെങ്കിലും ആളുകളുടെ മുന്നിൽ പോയി യാചിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ മുഅല്ലിമീങ്ങൾ ഉദ്ദേശിച്ചാൽ എന്തും ചെയ്യാൻ അവർക്ക് കഴിയുമെന്നത് നിങ്ങളുടെ മുന്നിൽ തെളിയിച്ച ഈ ഘട്ടത്തിൽ അവരുടെ കൂടെ നിൽക്കണം. SEDC കൂടെ നിൽക്കണം. SAM മറ്റ് നമ്മുടെ സഹോദര SSF SIS കൂടെ നിന്നിട്ട് എല്ലാ സഹകരണങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംഘടനയ ഗതവൈഭവമെന്നോ സവികരം വന്നിട്ട ജലീൽ സഖാഫി സാദരവരെ കൃതജ്ഞതകളും ഇതീക അധ്യക്ഷീയ ഭാഷണ മാഡലിക്കിദ്ദാറെ അഖില ഭാരത വിദ്യാഭ്യാസ ബോർഡ് ഇതര ജനറൽ സെക്രട്ടറി പ്രൊഫസർ AK അബ്ദുൽ ഹമീദ് സാഹിബ്,
ಅದಕ್ಕಿಂತ ಮುಂಚಿತವಾಗಿ ಸುನ್ನಿ ಕುಟುಂಬದ ವಿದ್ಯಾರ್ಥಿ ಸಂಘಟನೆಯಾಗಿರುವ ಸುನ್ನಿ ಸ್ಟೂಡೆಂಟ್ಸ್ ಫೆಡರೇಷನ್ ಇದರ ಮುಂದಿನ ಎರಡು ವರ್ಷಗಳ ಸದಸ್ಯತ್ವ ಅಭಿಯಾನದ ಮೆಂಬರ್ಶಿಪ್ ಕ್ಯಾಂಪೇನ್ ಪೋಸ್ಟರ್ ಇದೀಗ ಈ ವೇದಿಕೆಯಲ್ಲಿ ಬಿಡುಗಡೆಗೊಳ್ಳಲಿಕ್ಕಿದೆ. ನವೆಂಬರ್ 18 ಮೆಂಬರ್ಶಿಪ್ ಡೇ ಆಗಿ ಘೋಷಣೆ ಮಾಡಿಕೊಂಡು ನವೆಂಬರ್ 18 ನವೆಂಬರ್ 30 ರಾಜ್ಯದಾದ್ಯಂತ SSF ಮೆಂಬರ್ಶಿಪ್ ಕ್ಯಾಂಪೇನ್ ನಡೆಯಲಿಕ್ಕಿದೆ. ಯುನಿಟಿ ಫಾರ್ ಮೊರ್ಯಾಲಿಟಿ ನೈತಿಕತೆಗಾಗಿ ಒಗ್ಗಟ್ಟು ಎನ್ನುವ ಘೋಷಣೆಯೊಂದಿಗೆ 12 ಪ್ರಾಯದಿಂದ 35 ಪ್ರಾಯದವರೆಗಿನ ಎಲ್ಲ ವಿದ್ಯಾರ್ಥಿ ಯುವಕರಿಗೆ ಸಂಘಟನೆಯೊಳಗೆ ಸದಸ್ಯತ್ವವನ್ನು ನೀಡುವಂತಹ ಪ್ರಕ್ರಿಯೆ ಇನ್ಶಾಅಲ್ಲಾ ನಡೆಯಲಿಕ್ಕಿದೆ. ಇದರ ಪೋಸ್ಟರ್ ಅನ್ನು ನಮ್ಮ ಅತಿಥಿಗಳು ಇದೀಗ ಪ್ರದರ್ಶನ ಮಾಡುವುದರ ಮೂಲಕ ಬಿಡುಗಡೆಗೊಳಿಸಿದ್ದಾರೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್. ನಮ್ಮ ಈ ಶೈಕ್ಷಣಿಕ ಸಮಾವೇಶಕ್ಕೆ ಈ ವೇದಿಕೆಗೆ ಸುನ್ನಿ ಯುವಜನ ಸಂಘ ಇದರ ರಾಜ್ಯಾಧ್ಯಕ್ಷರು ಬಹುಮಾನ್ಯರಾದ ಅಲ್ಹಾಜ್ KP ಹುಸೇನ್ ಸೈಯದ್ ಉಸ್ತಾದ್, ಅದೇ ರೀತಿ ದಕ್ಷಿಣ ಕನ್ನಡ ಜಮಿಯತ್ತುಲ್ ಉಲಮಾ ಇದರ ಜನರಲ್ ಸೆಕ್ರೆಟರಿ ತೋಕೆ ಮೊಹಿಯುದ್ದೀನ್ ಕಾಮಿಲ್ ಸಕ್ಕಾಫಿ, ಅದೇ ರೀತಿ ಸುನ್ನಿ ಯುವಜನ ಸಂಘ ಇದರ ರಾಜ್ಯ ನಾಯಕರಾಗಿರುವ ಸೈಯದನ ಉಪ್ಪಳ್ಳಿ ದಂಗಲ್ ಸಹಿತ ಇರುವ ನಾಯಕರು ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಇವರೆಲ್ಲರನ್ನು ಗುರುತಿಸಿ ಹಾರ್ದವಾಗಿ ಈ ಶೈಕ್ಷಣಿಕ ಸಮಾವೇಶಕ್ಕೆ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಇದೀಗ ಅಧ್ಯಕ್ಷೀಯ ಭಾಷಣಕ್ಕಾಗಿ ಪ್ರೊಫೆಸರ್ AK ಅಬ್ದುಲ್ ಹಮೀದ್ ಸಾಹಿಬ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ವರಹಮತುಲ್ಲಾಹಿ ತಾಲಾ ವಬರಕಾತು. ಬಿಸ್ಮಿಲ್ಲಾಹಿರ್ ರಹ್ಮಾನಿರ್ ರಹೀಮ್. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ರಬ್ಬಿಲ್ ಆಲಮೀನ್, ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ರಸೂಲಿಹಿ ಅಶ್ರಫಿಲ್ ಮಖ್ಲೂಕೀನ್ ವಅಲಾ ಆಲಿಹಿ ವಸಹ್ಬಿಹಿ ಅಜ್ಮಈನ್, ಅಮ್ಮಾ ಬಾದ್. ಅದಿ ಮಹತ್ತಾಯ ഈ സമ്മേളന വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ മഹാന്മാരായ സയ്യിദുമാർ, പണ്ഡിതർ, നേതാക്കൾ, പ്രിയപ്പെട്ട ഉസ്താദുമാർ, സഹോദരങ്ങളെ, ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതിലും ഏറെ വളരെ വളരെ ഉജ്ജ്വലമായിരിക്കുന്നു നിങ്ങളുടെ സമ്മേളനമെന്ന് ആദ്യമായി പ്രഖ്യാപിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇത് കേരളത്തിലല്ല, ഇത് കർണാടകയിലാണ്. അൽഹംദുലില്ല, മഹത്തായ ഒരു പ്രസ്ഥാനത്തിൻ്റെ അതിശക്തരായ നേതാക്കൾ ഒറ്റക്കെട്ടായി ഈ മഹത്തായ ആദർശ രംഗത്ത് എന്നും നേതൃത്വം നൽകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വലിയൊരു സമ്മേളനത്തിന് സാക്ഷിയാവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അൽഹംദുലില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് അല്ലാഹുവിൻ്റെ ദീൻ, വിശുദ്ധമായ ദീനിൻ്റെ വക്താക്കളാകാൻ സാധിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു ദീനിൻ്റെ യഥാർത്ഥ ആദർശങ്ങൾ, അതിൻ്റെ തനതായ വിശ്വാസ ആചാരങ്ങൾ ഈ ലോകത്തെ എക്കാലത്ത് നിലനിർത്തുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധരായ, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന വലിയ മഹാന്മാരാൽ സ്ഥാപിക്കപ്പെട്ട് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയുടെ വക്താക്കളാവാൻ സാധിച്ചു എന്നുള്ളത് അതിലേറെ വലിയൊരു അനുഗ്രഹമായി നാം മനസ്സിലാക്കുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാൻ ഒന്നിലേക്കുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിന് പകരം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തന്ന വിശേഷ ബുദ്ധി കൊണ്ട് സത്യം എവിടെ നിൽക്കുന്നു എന്ന് പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ കൂടെ നിൽക്കാൻ ബാധ്യസ്ഥരാണ്
ബുദ്ധിയുള്ള നാം എല്ലാവരും എന്ന് പ്രത്യേകമായി പറയേണ്ടതില്ല. നമുക്കറിയാം നമ്മുടെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൻ്റെ ആദർശ രംഗത്ത് എക്കാലത്തും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഹക്കായ ദീൻ നിലനിർത്തുന്നതിന് ഒരുപാട് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചരിത്രത്തിൻ്റെ പുറകോട്ട് നാം പരിശോധിക്കുമ്പോൾ എവിടെയെല്ലാം ദീനിൻ്റെ തനിമ നിലനിർത്താൻ ഒരു കാലഘട്ടത്തിലെ മതപണ്ഡിതന്മാർ എവിടെയെല്ലാം ശ്രമിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അവരുടെ മുമ്പിൽ പ്രതിബന്ധങ്ങളുടെ ധാരാളം നൂലാമാലകൾ വലിച്ചിട്ടുകൊണ്ട് പ്രയാസങ്ങളുണ്ടാക്കുന്നതിൽ പ്രത്യേകിച്ച് ഇസ്ലാമിക നാമധാരികൾ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്ര വസ്തുത. ഹജ്ജാജ് ബിൻ യൂസഫിനെ പോലെയുള്ള മുസ്ലിം ഭരണാധികാരികളുടെ കഥ നമുക്കറിയാം. ഒരുപാട് പേരുണ്ട്, അവരെ എപ്പോഴും എക്കാലത്തും മതപണ്ഡിതന്മാർ ഭൗതിക രാഷ്ട്രീയക്കാരുടെ ചൊൽപ്പടിക്ക് കീഴിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിന് വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ നടത്തിക്കൊണ്ട് എക്കാലത്തും മതപണ്ഡിതന്മാരുടെ ശബ്ദത്തെ താഴ്ത്തിക്കെട്ടാൻ അതിനടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ലോകപ്രശസ്തരായ പണ്ഡിതന്മാർ മുഴുവനും എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിട്ടുകൊണ്ട് ഹക്കായ ദീൻ എന്നും തുറന്നു പറയാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രമായ വസ്തുത. ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിന് ഭൗതികമായ എമ്പാടും ഗുണങ്ങൾ ചെയ്യാൻ ഭരണാധികാരികൾ ശ്രമിച്ചിട്ടുണ്ടാവാം. അതേസമയത്ത് ദീനിൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ ഗവൺമെൻറ്റിൻ്റെ ഇംഗിതം ഏത് പാർട്ടിയായാലും തിരക്കടില്ല, ഗവൺമെൻറ്റിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ദീൻ വ്യാഖ്യാനിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നുവെങ്കിൽ അത് സാധ്യമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചവരാണ് ഇന്ന് ലോകത്ത് പ്രശസ്തരായ ഇമാമുകൾ പണ്ഡിതർ. അവർക്ക് അനുകൂലമായി ഒഴുക്കിന് അനുകൂലമായി നീന്തിയവരാരെയും ഇന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നില്ല, ആരെയും സ്മരിക്കപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിലും സ്ഥിതി അത് തന്നെയാണ്. സത്യം തുറന്നു പറയുമ്പോൾ പ്രയാസങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ അതിജീവിച്ചവരാണ് ഈ നിൽക്കുന്ന ഉസ്താദന്മാരെല്ലാവരും. ഒരുപാട് അവഹേളനങ്ങളും ഒരുപാട് പ്രലോഭനങ്ങളും പ്രകോപനങ്ങൾക്കും അടിമപ്പെട്ടുകൊണ്ട് സത്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നവരാണവർ. നേരത്തെ ബഹുമാനപ്പെട്ട സീം ഇബ്രാഹിം സാഹിബ്, മടവൂർ ഷെയ്ഖ് വലിയുള്ളാഹി, മടവൂർ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, അവരുടെ ഒരാഹ്വാനം ഇവിടെ പറയുകയുണ്ടായി. ഞാനൊരു കാര്യം കൂടി കൂട്ടി പറയട്ടെ, മഹാനായ വലിയവറുകൾ ആണ് അന്നും ഇന്നും എന്നും നമ്മുടെ ആത്മീയമായി നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആത്മീയ ഗുരുക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഹയാത്ത് കാലത്ത് ഒരു സംഭവം ഞാൻ ദൃക്സാക്ഷിയായി നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. ആരെയും ഒരു സന്ദർശകനെയും സ്വീകരിക്കാതിരുന്ന ഒരു സമയമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആരെയും അദ്ദേഹം കാണാറില്ല. ആ ഒരു സമയത്ത് അദ്ദേഹം ഇങ്ങോട്ടാളെ പറഞ്ഞേക്കുന്നു ബഹുമാനപ്പെട്ട സുൽത്താനുൽമ എ പി ഉസ്താദ് അവരുകളോടും മർഹൂം സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ സ്ഥാപനകാല മുതൽക്ക് ധാരാളം കാലം അതിൻ്റെ പ്രസിഡൻ്റായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ഖാദർ അഹദൽ അവലത്ത് നബ്ബറല്ലാഹു മർക്കദഹു, മഹാനവറുകളുടെ പരലോകം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ, ആ മഹാനവറുകളെയും സി എം അവറുകൾ തൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ക്ഷണിക്കുകയാണ്, ഇവിടെ നിന്ന് വരാൻ പറയണം. അങ്ങനെ പോകുമ്പോൾ ഭാഗ്യവശാൽ അവരുടെ കൂടെ പോകാൻ ഈ വിനീതനായ എനിക്കും അവസരമുണ്ടായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഏറ്റവും അധികം മാനസിക സംഘർഷം നേരിടുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. സത്യത്തിന് വേണ്ടി നിലകൊണ്ട് പ്രവർത്തിക്കാൻ പ്രതിജ്ഞയെടുത്തപ്പോൾ എമ്പാടും മലകൾ പോലോത്ത ഒരുപാട് വെല്ലുവിളികൾ, ഒരുപാട് പ്രയാസങ്ങൾ, ശാരീരികമായും മാനസികമായും എല്ലാ നിലയിലും പ്രയാസങ്ങൾ ഉണ്ടായ സമയത്ത് മഹാനവറുകൾ അതറിഞ്ഞ് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന് സമാധാനം നൽകുകയാണ്. മാത്രമല്ല ഉസ്താദിൻ്റെ നെഞ്ചത്ത് ഇങ്ങനെ മഹാനവർ ഇങ്ങനെ കൈകൊണ്ട് ഒഴിഞ്ഞു പറഞ്ഞു, ഹക്ക് ഇവിടെയുണ്ട്, ഹക്ക് ഇവിടെയുണ്ട്, ഹക്ക് ഇവിടെയുണ്ട് എന്ന് 3 തവണ പറഞ്ഞത് നേരിൽ എനിക്ക് കേൾക്കുവാനും കാണുവാനും സാധിച്ചു. അതുകൊണ്ട് ഈ ഹക്കിൻ്റെ ഭാഗത്ത് ഉറച്ചു നിൽക്കണം. പ്രയാസങ്ങൾ ധാരാളമുണ്ട്, എമ്പാടും ശത്രുക്കൾ ഉണ്ട്, എമ്പാടും സാഹചര്യങ്ങളുണ്ട്, എല്ലാം ഞാൻ ബാത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മഹാനവറുകളുടെ അന്നത്തെ ഒരു ആ ഒരു സമാധാനമുണ്ടാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മഹത്തായ ശ്രമത്തിൽ
ഉസ്താദിന് അവർക്ക് കിട്ടിയ കുറേ കൂടി പ്രചോദനങ്ങൾ അത് എടുത്തു പറയേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നാം സത്യത്തിൻ്റെ മാർഗത്തിലാണ് എന്നുള്ളത് അത് 100% ഉറച്ച ഒരു യാഥാർത്ഥ്യമാണ്. ആരെന്ത് പറഞ്ഞാലും അതിൽ നിന്ന് വ്യതിചലിക്കുന്നൊരു പ്രശ്നമേ നമ്മുടെ മുമ്പിലില്ല എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തോഫീക്ക് കൊണ്ട് അത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് കേരളത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന, അത് കേരളം തന്നെയാണ്, സത്യത്തിൽ കേരളം തന്നെയാണ്, കേരളത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഈ കർണാടകയുടെ ഭാഗം, തമിഴ്നാടിൻ്റെ ഭാഗം, അത് വളരെ വ്യാപകമായി സുന്നത്തെ ജമാഅത്തിൻ്റെ ആദർശം പഠിപ്പിക്കുന്ന മദ്രസകൾ ഉണ്ടാക്കുന്നതിൽ വളരെയേറെ വിജയിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ ഇന്ന് അതിൻ്റെ പ്രവർത്തനം ഇന്ത്യ രാജ്യത്താകമാനം വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഡൽഹി പോയ എല്ലാവർക്കും അറിയാം, ഡൽഹിയുടെ ഹൃദയഭാഗത്ത്, ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ഏറ്റവും അടുത്ത് ദരിയാഗഞ്ചിലാണ് നമ്മുടെ അഖിലേന്ത്യാ വിദ്യാഭ്യാസ ബോർഡിനെ, സുന്നി ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് ഇന്ത്യയുടെ ഓൾ ഇന്ത്യ ഓഫീസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മലയാളത്തിലും അറബി മലയാളത്തിലും കന്നഡയിലും തമിഴിലും പിന്നെ ഇന്ത്യ രാജ്യത്ത് വ്യാപകമായി കേൾക്കുന്ന ഭാഷ ഉറുദു ഭാഷയാണ്. ഉറുദു ഭാഷയിലും കൂടാതെ ഇംഗ്ലീഷ് ഭാഷയിലും പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത്, ആസാം ബംഗാൾ ഭാഗത്ത് ചിലപ്പോൾ അവർക്ക് ഈ ഭാഷ ഒന്നും അറിയില്ല, അവർക്ക് ആസാമീസാണ്, ബംഗ്ലാ ഭാഷയാണ്. ബംഗ്ലാ ഭാഷയിലും അൽഹംദുലില്ലാ പുസ്തകം പ്രസിദ്ധീകരിച്ച് ഈ രംഗത്ത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഏക ഒരു ബോർഡ് ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് ഇന്ത്യയാണ് എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ്. വെല്ലുവിളികൾ എമ്പാടും നമുക്കുണ്ട്, നമ്മുടെ അകത്തു നിന്നുമുണ്ട്, പുറത്തു നിന്നുമുണ്ട്. പുറത്തു നിന്ന് ധാരാളം ഭീഷണികൾ. ഇപ്പോഴിതാ വലിയൊരു നേതാവ് സ്റ്റേറ്റ്മെൻ്റ് ഇറക്കിയിരിക്കുന്നു, ഇയാളെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ രാജ്യത്തുള്ള മതം പഠിപ്പിക്കുന്ന മുഴുവൻ കേന്ദ്രങ്ങളിലെയും സിലബസുകൾ ഗവൺമെൻറ് ഇടപെട്ട് പരിശോധിക്കണമെന്ന് സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നതിന് തലേ ദിവസം തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കേന്ദ്രത്തിലുള്ള നേരിട്ട് നിർദ്ദേശം അനുസരിച്ച് AO മാർ DO മാർ മദ്രസകൾ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ചോദിക്കുന്നത് സിമ്പിളായിട്ട് 4 ചോദ്യമാണ്. മദ്രസയുടെ പേര്, അതവിടെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം, അധ്യാപകരുടെ എണ്ണം, അവിടെ ഏത് ബോർഡുമായി അഫിലിയേറ്റ് ചെയ്തു, പിന്നെ സൊസൈറ്റീസ് അസോസിയേഷൻ ആക്ട് ബാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് വളരെ സിമ്പിൾ ചോദ്യമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. ഹിഡൻ അജണ്ട എന്താ വെച്ചാൽ അതിൻ്റെ സിലബസിൽ എന്തെല്ലാം ഉണ്ട്, ഇവർക്ക് ധനാഗമന മാർഗങ്ങൾ എവിടെയുള്ള, ഫിനാൻഷ്യൽ സോഴ്സ് ഏതൊക്കെയാണ്, ഇതെല്ലാം അന്വേഷിക്കലാണ് പതിവ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ തുറന്ന പുസ്തകമാണ്. നമ്മുടെ മദ്രസകൾ അവർക്കും ഏത് സമയത്തും പരിശോധിക്കാവുന്നതാണ്. അവിടെ വർഗീയത ഉണ്ടാക്കുന്ന, സംഘർഷമുണ്ടാക്കുന്ന, തീവ്രവാദമോ ഭീകരവാദമോ പഠിപ്പിക്കുന്ന യാതൊരു പാഠങ്ങളും സിലബസിൽ അതിൻ്റെ കരിക്കുലത്തിൽ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായി പറയാൻ നമുക്ക് കഴിയും. അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന ബഹുസ്വരതയും മതസൗഹാർദ്ദതയും അത് ഊട്ടിയുറപ്പിക്കാൻ എന്നല്ലാതെ അത് തകർക്കുന്ന യാതൊരു വിധത്തിലുള്ള ഒരു കാര്യവും നമ്മുടെ മദ്രസയിലില്ല, സുന്നത്ത് ജമാഅത്തിൻ്റെ മദ്രസകളില്ല എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഏതെങ്കിലും ബിദഅകൾ നടത്തുന്ന മദ്രസകളെ എന്ന് പറയുന്ന സാധനങ്ങളിലൂടെ എന്തെങ്കിലും ഭീകരവാദം പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ബാധകമല്ല, മുസ്ലിം സമൂഹത്തിന് ബാധകമല്ല, അത് 90% വരുന്ന സുന്നി മുസ്ലിങ്ങൾക്ക് അത് ബാധകമല്ല എന്ന കാര്യം നാം വ്യക്തമായി തുറന്നു പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ മദ്രസയിലൊന്നുമില്ല, നമ്മുടെ മദ്രസയിൽ ഒരു പാഠം തന്നെ എന്താ, ലാ ഇക്രഹ ഫിദ്ദീൻ, ഒരു പാഠത്തിൻ്റെ ഹെഡിങ് അങ്ങനെയാണ്, ലാ ഇക്രഹ ഫിദ്ദീൻ. ദീനിൽ ഒരിക്കലും ബലാത്കാരമില്ല. ആരെയും നിർബന്ധിച്ച് മതത്തിൽ ചേർത്തുന്ന ഒരു പ്രശ്നവും നമ്മുടെ അജണ്ടയിലേ ഇല്ല, നമ്മുടെ അജണ്ടയിൽ അങ്ങനെയൊന്നുമില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീനുമായി നടക്കാം, നമുക്ക് നമ്മുടെ ദീൻ. എല്ലാ മതക്കാരുമായും സൗഹൃദത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും കഴിഞ്ഞുകൂടിക്കൊണ്ട് നമ്മുടെ ആദർശം നമ്മുടെ മക്കൾക്ക് വ്യക്തമായി പഠിപ്പിക്കാൻ, അത് നമ്മുടെ ഒരു ലക്ഷ്യം തന്നെയാണ്. മദ്രസാ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം തന്നെ ഇസ്ലാമിക വിശ്വാസവും ഇസ്ലാമിക ആചാരങ്ങളും നിലനിർത്തുന്ന, മുസ്ലിമാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു തലമുറയുടെ വാർത്തെടുക്കലാണ്. അത് ആചാരങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം ബഹത്തായ ഇസ്ലാം
അള്ളാഹുവിൻ അടുത്ത് സ്വീകാര്യയോഗ്യമായ മതം ഇസ്ലാമാണ് എന്ന് നാം തുറന്നു പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് എന്താ പ്രയാസം? ഇവിടെ ഒരു രാഷ്ട്രീയക്കാരൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ രാഷ്ട്രീയത്തിലൂടെ മാത്രമേ ഇന്ത്യ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ, ഈ രാഷ്ട്രീയത്തിലൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് വേറെ രാഷ്ട്രീയക്കാരൻ വന്ന് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലൂടെ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ നിന്ന് കുഴപ്പമുണ്ടോ? എന്നാൽ എൻ്റെ രാഷ്ട്രീയത്തിലേക്ക് എല്ലാവരും നിർബന്ധമായി ചേരണമെന്ന് ബലാത്കാരമായി പറയുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇസ്ലാം മാത്രമാണ് അള്ളാഹുവിൻ്റെ മതമെന്ന് നമ്മൾ പറയുന്നു. അതിൻ്റെ അർത്ഥം എല്ലാവരും ഇസ്ലാമിലേക്ക് വന്നുകൊള്ളണം, അല്ലാത്തവരൊക്കെ ഞങ്ങൾ കശാപ്പ് ചെയ്യും എന്ന അർത്ഥമില്ല. അപ്പോൾ അവിടെ വർഗീയതയുടെ ഒരു പ്രശ്നവുമില്ല. സമാധാനപരമായി ഇത്ര തലമുറകളായി നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നു. ഇവിടെ മഹത്തായ ഇസ്ലാമിൻ്റെ സന്ദേശവുമായി എത്തിയ മഹാന്മാരായ സ്വഹാബത്തെ കിറാം, മഹാന്മാരായ ഇമാമുകൾ, ഔലിയാക്കൾ, അവരൊക്കെ വന്നിട്ട് ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. അവരൊക്കെ അവരുടെ ജീവിത വിശുദ്ധി കണ്ട് ധാരാളം ആളുകൾ ഇസ്ലാമിലെ ആകർഷിച്ചു എന്നല്ലാതെ ആരെയും നിർബന്ധിച്ച് മതത്തിൽ ഇവിടെ കൺവേർട്ട് ചെയ്യിപ്പിച്ചിട്ടില്ല എന്നുള്ള ഒരു പാരമ്പര്യ ചരിത്ര യാഥാർത്ഥ്യം അത് നോക്കുമ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു തെറ്റിദ്ധാരണക്കും വകയില്ല. പ്രശ്നങ്ങളൊക്കെ ധാരാളം ഉണ്ടാവാം. ഇപ്പോൾ വേറൊരു ഭീഷണി കൂടി നമുക്ക് വന്നിട്ടുണ്ട്. അതായത് CBSE അംഗീകാരമുള്ള സ്കൂളുകളിൽ, CBSE അംഗീകാരമുള്ള സ്കൂളുകളിൽ ഒരു മതത്തിൻ്റെയും പാഠങ്ങൾ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, നമ്മുടെ CBSE സ്കൂളിൽ നാം സ്ഥാപിച്ചു, നാം തന്നെ ബിൽഡിംഗ് ഉണ്ടാക്കി, നാം തന്നെ ശമ്പളം കൊടുത്ത്, ആരെയും ആശ്രയിക്കാതെ സർക്കാരിൻ്റെ ഒരു കടലാസ് ഉണ്ട്, ഇത് പിന്നെ അപ്രൂവ്ഡ് ആണ് എന്നൊരു കടലാസ് മാത്രമേ ഉള്ളൂ. അവിടെ അല്പനേരം ദീൻ പഠിപ്പിക്കുന്നു, മദ്രസ പഠിപ്പിക്കുന്നുണ്ട്. അത് പാടില്ല എന്ന് പറയുന്ന നിയമവും ഇപ്പോൾ വരാനിരിക്കുകയാണ് എന്നാണ് ഏറ്റവും അവസാനം ഏറെയും കഴിഞ്ഞ്. എന്തായാലും നമുക്ക് അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ നമ്മുടെ പാഠ്യപദ്ധതി അവർ പരിശോധിക്കുകയാണ് വേണ്ടത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി അതിലൊരു ഭയവും നമുക്കില്ല, നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ മദ്രസകൾ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. നമുക്ക് മദ്രസകൾ ധാരാളമുണ്ട്. ഞങ്ങൾ നാളെ ഇൻഷാ അല്ലാ കുറച്ച് വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രവർത്തകർ ആസാമിൽ പോവുകയാണ്. ആസാമിലെ ഒരു ജില്ലയിൽ മാത്രം 170 ചില്ലാണ് മദ്രസകൾ. ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് ഇന്ത്യയുടെ നടക്കുന്നു അവിടെ കുറച്ച് പ്രവർത്തനങ്ങൾ നടത്താൻ. അവിടെ പാവപ്പെട്ടവർക്ക് കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താം. വളരെ പാവങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത്, വളരെ പാവങ്ങൾ, സ്വന്തമായി വീടില്ല, പലർക്കും മദ്രസയില്ല, കുടിക്കാൻ വസ്ത്രമില്ല, കഴിക്കാൻ ഭക്ഷണത്തിന് വകയില്ല. നമ്മളൊക്കെ വലിയ സ്വർഗത്തിലാണ്, അത് കാണുമ്പോൾ വലിയ സ്വർഗത്തിലാണ്. അപ്പോൾ അവർക്ക് കുറച്ച് അരി കൊടുക്കണം, കുറച്ച് വസ്ത്രം കൊടുക്കണം, അവർക്ക് കിണർ കുഴിപ്പിച്ച് കൊടുക്കണം, അവർക്ക് ശൗചാലയം ഉണ്ടാക്കി കൊടുക്കണം, മദ്രസകൾ ഉണ്ടാക്കി കൊടുക്കണം. ബഹുമാനപ്പെട്ട സുൽത്താനുലമ AP ഉസ്താദിൻ്റെ ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത് ഇന്ത്യ രാജ്യത്താകമാനം വ്യാപിച്ചു കിടക്കുന്നു. ഉസ്താദിൻ്റെ അഭ്യർത്ഥന പ്രകാരം ധാരാളം ഉദാരമതികൾ നൽകിയ ആ സഹായങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കലാണ് നമ്മുടെ ലക്ഷ്യം. അവിടെയൊക്കെ മദ്രസകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് മദ്രസകളുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും എല്ലാം തന്നെ നിരവധി പള്ളികൾ അള്ളാഹുവിന് വേണ്ടി ആരാധിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞ ഏക പണ്ഡിതൻ ബഹുമാനപ്പെട്ട സുൽത്താനുലമ AP ഉസ്താദ് അവരാണ് എന്ന് വളരെ അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും. ഉസ്താദ് എവിടെയൊന്നും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ടിട്ടില്ല. എല്ലാ സ്ഥലത്തും ആളുകൾ രക്ഷപ്പെടണം, ഇസ്ലാമിലേക്ക് ആളുകൾ, ഇസ്ലാം മുസ്ലിങ്ങളായ പാവങ്ങൾക്ക് സഹായങ്ങൾ കിട്ടണം, അവരൊക്കെ മതം പഠിക്കണം. കുറേ പള്ളികൾ മാത്രമല്ല ഉണ്ടാക്കിയത്, പള്ളികൾ ഉണ്ടാക്കിയടത്തൊക്കെ ദീൻ പഠിക്കാനുള്ള പ്രാഥമിക പഠന കേന്ദ്രങ്ങൾ മദ്രസകളും ഉണ്ടാക്കി പ്രവർത്തിക്കുകയാണ്. ഞാൻ നീട്ടി പറയുന്നില്ല, നമ്മുടെ പൊതുപരിപാടി ആരംഭിക്കാൻ ആയി സമയമായി കഴിഞ്ഞു. ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്, SDCയുടെ ഈ പ്രവർത്തനങ്ങൾ അൽഹംദുലില്ലാ വളരെ സ്തുത്യർഹമാണ്. ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലും അതിൻ്റെ കീഴിലുമായി കർണാടകയിലെ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് ഇന്ത്യ കർണാടക ചാപ്റ്റർ ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി തന്നെ ഈ CDC പ്രവർത്തിച്ച് വലിയ സേവനങ്ങൾ, പെൻഷൻ അതുപോലെ തന്നെ ക്ഷേമ പദ്ധതികളൊക്കെ നടത്തുന്നത് എല്ലാ നിലയിലും സ്തുത്യർഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളമായി നമ്മുടെ സമൂഹത്തിന് സേവനം ചെയ്യാൻ നമ്മുടെ ഉസ്താദുമാർക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കിട്ടുന്ന ശമ്പളത്തിൻ്റെ അത് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
ശമ്പളം കൂട്ടേണ്ടതല്ല മോനെ, വലിയ ശമ്പളം കൊടുക്കണം. പക്ഷെ ശമ്പളം കുറഞ്ഞാലും അതിൽ വലിയ ബർക്കത്തുണ്ട്, അതിൽ അവർക്കുള്ള സന്നദ്ധതയുണ്ട്, അവർക്ക് അതിനുള്ള ദീനി ഖിദ്മത്ത് ചെയ്യാനുള്ള ഒരു മാനസിക അവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ശമ്പളം കൊടുക്കണം, ശമ്പളം കൊടുത്തിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അതുകൊണ്ട് ഒരു ഗുണമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഉസ്താദുമാർക്ക് സ്വതന്ത്രമായി ദീന് പറയാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ പിഞ്ചു മക്കളെ വെറും കുറേ അറിവ് കൊടുക്കലല്ലോ. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഇറ്റ് ഈസ് എ പ്രോസസ് ഓഫ് കൺവെർട്ടിങ് എ സേവേജ് ഇൻ ടു ഫസ്റ്റ് ക്ലാസ് ജെന്റിൽമാൻ എന്ന് പൊതു വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യനെ ഒരു കാട്ടാളനെ പഠിച്ചിട്ട് സംസ്കാര സമ്പന്നനാക്കുന്ന പ്രക്രിയയാണ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞത്. അത് തന്നെയാണ് ഇസ്ലാമിക് എഡ്യൂക്കേഷൻ്റെയും ലക്ഷ്യം. നല്ല ഒരു ചെറിയ പിഞ്ചു പൈതലിന് അതെങ്ങനെയാക്കുക, കളിമണ്ണ് പോലെ, കൊശുവൻ്റെ കയ്യിലുള്ള കളിമണ്ണ് പോലെ ഏത് കോലത്തിലും ഏത് രൂപത്തിലുള്ള പാത്രമാക്കി മാറ്റാൻ കഴിയുന്ന പോലെ ചെറിയ പിഞ്ചു കുഞ്ചിൻ്റെ ഏത് രൂപത്തിലും മാറ്റിയെടുക്കാൻ കഴിയുമ്പോൾ അവനെ ഇസ്ലാമിക ബോധമുള്ള, ധാർമ്മിക ബോധമുള്ള, നാളെ ആഖിറത്തിലേക്കും ഇന്ന് ദുനിയാവിലേക്കും നമുക്ക് ഉപകാരപ്രദമാകുന്ന ഒരു നല്ല പൗരനാക്കി വളർത്തിയെടുക്കുന്ന വലിയ ഒരു കർമ്മമാണ് നമ്മുടെ മുഅല്ലിം ഉസ്താദുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് എക്കാലത്തും ഇവിടെ നമ്മൾ എത്ര കാശ് കൊടുത്താലും അതിൻ്റെ പ്രതിഫലം ആവില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ആഖിറത്തിൽ വലിയ പ്രതിഫലം നൽകുന്നു. ഖൈറുകുൻ മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിച്ചിട്ട് ഖുർആൻ പഠിപ്പിക്കുന്ന ഏറ്റവും ഖൈറായ ജോലി എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു പ്രക്രിയയിലാണ് നമ്മുടെ ഉസ്താദുമാർ. അതുകൊണ്ട് എല്ലാവിധ സാമ്പത്തിക അടക്കമുള്ള മാനസികമായ പിന്തുണയും നൽകി ഈ വലിയ ദൗത്യത്തെ എല്ലാവരും പിന്തുണക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർകാത്തു. പരിപാടിയുടെ അധ്യക്ഷം വഹിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഉണർത്തിയ സുന്നി വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി പ്രൊഫസർ എ കെ അബ്ദുൽ ഹമീദ് സാഹിബ്ക്ക്, സുന്നി എഡ്യൂക്കേഷണൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഓഫ് കർണാടക SCDUC എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കലോട് കൂടി. ഇനിയിപ്പോൾ നമ്മുടെ പൊതുപരിപാടി നടക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് അവാർഡ് ദാനം നടക്കാനുണ്ട്. അതിന് മുമ്പായിക്കൊണ്ട് സുന്നി വിദ്യാഭ്യാസ ബോർഡ് പബ്ലിക് പരീക്ഷാ വിഭാഗത്തിൻ്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട പി കെ ഉസ്താദ് അവർ രണ്ട് വാക്ക് നിങ്ങൾ സംസാരിക്കുന്നു, ആദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിലല്ലാഹ്. അധ്യക്ഷൻ ബഹുനരായ അബ്ദുൽ ഹമീദ് സാഹബ്, സാദാത്തുകൾ, നേതാക്കൾ, സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട മുഅല്ലിം സഹോദരങ്ങൾ, അള്ളാഹു നമ്മുടെ ഈ സംരംഭം നമ്മുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് നൽകുന്നതും ആഖിറത്തിൽ പ്രതിഫലം ലഭിക്കുന്നതുമായ ഒരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെ പോലെ അല്ല, നിങ്ങളിലുപരി സന്തോഷം പ്രകടിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പണ്ട് 1970s അൽ മദ്രസത്തുൽ അസ്ഹരിയയുടെ ഒരു സദർ മുഅല്ലിമായി ജോലി ചെയ്യുന്ന സമയം ഞാൻ ഓർക്കുകയാണ്. പ്രസ്തുത മദ്രസ ഉൾപ്പെടെ 6-7 മദ്രസകൾ മാത്രമാണ് കർണാടകത്തിൽ അന്ന് അംഗീകരിച്ച് പ്രവർത്തിച്ചിരുന്നത്. കർണാടക ഒറ്റ റേഞ്ച്. ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ കേരളത്തിൽ നിന്ന് തന്നെ ഉസ്താദുമാർ വരണം. ഇവിടെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ യോഗ്യതയുള്ള, ട്രെയിനിങ് ലഭിച്ച, പരിചയസമ്പന്നരായ ആളുകളെ കിട്ടാനില്ല. മാത്രമല്ല കുട്ടികൾക്ക് ഹിജായിയായ അക്ഷരങ്ങൾ പോലും പൂർണ്ണമായി ഉച്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ. ഞാനിവിടെയുള്ളൊരു മദ്രസ പരിശോധിച്ചപ്പോൾ 17 അക്ഷരങ്ങൾ മാത്രമാണ് കുട്ടികൾക്ക് കൃത്യമായി ഉച്ചരിക്കാൻ കഴിയുന്നത്, വിശദീകരിക്കുന്നില്ല. ഒരു സമയബന്ധിത പരിപാടിയിലൂടെ 3 കൂടെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, അന്നത്തെ അനുഭവം, ഇന്ന് കാണുന്ന ഈ വളർച്ച, പുരോഗതി, അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹം. അൽഹംദുലില്ലാഹ്. ഫഅലൈക്കും ബിമുലാസമത്തി ശുക്രി അലന്നിഅം.
ഈ മഹത്തായ അനുഗ്രഹത്തിന് നാം ശുക്ർ പ്രകടിപ്പിക്കണം. എന്തൊരു ദൗത്യമാണോ നാം ഏറ്റെടുത്തിട്ടുള്ളത്, ആ ദൗത്യം പൂർണ്ണമായി നിർവഹിക്കുകയും നമ്മുടെ കുട്ടികളെ ഇസ്ലാമികമായ പാതയിൽ തന്നെ വളർത്തിക്കൊണ്ടുവരികയും സിലബസ് പ്രകാരമുള്ള പാഠങ്ങൾ പഠിപ്പിച്ച് പരീക്ഷ എഴുതി റാങ്ക് വാങ്ങി അതുകൊണ്ട് സമാധാനിക്കാതെ പഠിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായി ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ പ്രായോഗികമായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക. അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അത് അന്നത്തെ അവസ്ഥ വെച്ച് ഇന്നത്തെ ഈ കാഴ്ച കാണുമ്പോൾ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പലപ്പോഴും ഞാൻ ഓർക്കുകയാണ്, കേരളത്തിൻ്റെ മഹിമയൊക്കെ നമ്മൾ പറയാറുണ്ട്, എന്നാലും നിങ്ങളുടെ പ്രകടനം മസീറ കണ്ടപ്പോൾ ഇതുകൂടി നമ്മുടെ ജില്ലകളിൽ കേരളത്തിലെ ജില്ലകളിലൊന്ന് നടപ്പിലാക്കിയാലോ എന്ന് തോന്നിപ്പോയി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അത്രക്കും മാതൃകാപരമായ ഒരു മസീറയാണ് നടന്നിട്ടുള്ളത്. ഈ സദസ്സും വളരെ പ്രൗഢമാണ്. ഇന്ന് ധാരാളം മുഅല്ലിമീങ്ങൾ മറ്റ് സ്റ്റേറ്റുകളെ ആശ്രയിക്കാതെ നമുക്കിവിടെ ധാരാളം മുഅല്ലിമീങ്ങൾ അള്ളാഹു തന്നിരിക്കുന്നു. പഴയകാല നേതാക്കളെ ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ജക്കിലാഴി, അതേപ്രകാരം തന്നെ നമ്മുടെ ജപ്പ് മദനി, ഇവിടെ നമ്മുടെ കൂടെ അന്നും ഇന്നുമുള്ള നമ്മുടെ ആത്തൂർ സയ്യിദ് മുസ്ലിയാർ, നമ്മുടെ സുന്നി ഫൈസി തുടങ്ങിയ കുറേ ആളുകൾ ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. അള്ളാഹു അവർക്ക് പൂർണ്ണമായ ആരോഗ്യവും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമ്പോൾ ഇവരൊക്കെ ചെയ്ത സേവനങ്ങൾ നാം ഓർക്കുന്നു, ഓർക്കേണ്ടതുണ്ട്. ധാരാളം മുഅല്ലിമീങ്ങൾ ട്രെയിനിങ് ലഭിച്ച പരിചയസമ്പന്നരായ കഴിവുള്ള സഖാഫികളും സഅദികളും മദനികളും അമാനികളും അൽഹംദുലില്ലാ. ഈ അനുഗ്രഹം നിലനിൽക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൗത്യം പൂർണ്ണമായി നിറവേറ്റുന്ന വിഷയത്തിൽ ആത്മാർത്ഥമായി നമ്മൾ പ്രവർത്തിക്കണം. അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു കാര്യം കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ധാരാളം പറയണമെന്നുണ്ട്, സമയപരിമിതി. അൽ മഖറു സുന്നി എന്ന സ്ഥാപനം നിങ്ങൾക്ക് പരിചയമുള്ളതാണ്, ബഹുമാനപ്പെട്ട കൻസുൽ ഉലമ. അള്ളാഹു തആലക്ക് പൂർണ്ണമായ ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. ഇപ്പോൾ കാഞ്ഞങ്ങാട് ഒരു ഹോസ്പിറ്റലിൽ ഒരു മുട്ടിന് ഒരു ഓപ്പറേഷൻ ഇന്നലെ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവിടെ വിശ്രമിക്കുകയാണ്. സമസ്തയുടെ ട്രഷറാണ്. നമുക്ക് ഈ ഭാഗത്ത് പ്രത്യേകമായി ബന്ധമുള്ള പരിചയമുള്ള ധാരാളം പണ്ഡിതന്മാരുടെ ഉസ്താദ് കൂടിയാണ്. അവരുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന അൽ മഖറു സുന്നി തളിപ്പറമ്പ്, അതിന് 28th വാർഷിക സനദ് ദാന സമ്മേളനം 18, 19, 20, 21, 22 അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്നു. ഈ പരിപാടിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുക എന്ന ഒരു ദൗത്യം കൂടി ഞങ്ങൾക്ക് ഈ വരവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് സമാപന സമ്മേളനത്തിൽ, 22nd നടക്കുന്ന സമാപന സമ്മേളനത്തിൽ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. സാധിക്കുന്നിടത്തും ആളുകളൊക്കെ അതിൽ വന്ന് സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രചോദനം നൽകണം. സുന്നത്തി ജമാഅത്തിൻ്റെ ആ വലിയ കൂട്ടായ്മക്ക് നിങ്ങളുടെ പങ്കാളിത്തം വഹിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. 28th വാർഷികമായതുകൊണ്ട് തന്നെ 28 നിർധനരായ കുട്ടികളുടെ വിവാഹവും കൂടി, സാമൂഹിക വിവാഹം അവിടെ നടക്കുന്നുണ്ട്. അതേപ്രകാരം ഒരു 13 കുടിവെള്ള പദ്ധതിയും, അങ്ങനെ ധാരാളം സംരംഭങ്ങളുണ്ട്. മഖർ അൽഹംദുലില്ലാ, ധാരാളം വിദ്യാർത്ഥികൾ ഈ ഭാഗത്തുള്ളവർ, അമാനികൾ ഇവിടെ ഉണ്ട്, കുറേ അധികം പ്രവർത്തകന്മാർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകാം. അമാനി ബിരുദം നൽകുന്നു, ദേവാ കോളേജുണ്ട്, പല സംരംഭങ്ങളുണ്ട്, പെൺകുട്ടികൾക്കായി ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഈ ഭാഗത്തുള്ളവർ, കാസർഗോഡ് ജില്ലക്കാരും അല്ലാത്തവരുമായ ധാരാളം ആളുകൾ അവിടെ പഠിക്കുന്നുണ്ട്. അതിന് പുറമെ സ്നേഹഭവൻ എന്ന പേരിൽ ആരും ഒരു സഹായിക്കാനും സംരക്ഷിക്കാനും ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടി ഒരു പ്രത്യേക വൃദ്ധസദൻ എന്ന് പറയാൻ സ്നേഹഭവൻ, അവിടെ രോഗികൾ, വയോവൃദ്ധർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അതിന് സംരംഭവും കൂടി പുതുതായി ആരംഭിച്ചിട്ടുണ്ട്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഏതായിരുന്നാലും നിങ്ങൾ ഈ കേൾക്കുന്നതിന് പകരം അവിടെ വന്ന് അതിൻ്റെ പ്രവർത്തനത്തിൽ ഒന്ന് സഹകരിക്കുകയും അത് കാണുകയും സന്തോഷിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. സർവശക്തനായ റബ്ബ് നമ്മുടെ എല്ലാ സംരംഭങ്ങളും പരിപൂർണമായി വിജയിപ്പിച്ച് തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ മഹാനവറുകളുടെ നേതൃത്വത്തിൽ, മറ്റ് ആലിമീങ്ങളുടെയും സദാത്തുകളുടെയും നേതൃത്വത്തിലായി ജീവിതാന്ത്യം വരെ ദീനി ഖിദ്മത്ത്, സുന്നത്തി ജമാഅത്തിൻ്റെ സേവനം ചെയ്യുന്നതിനുള്ള നല്ല മനക്കരുത്തും ഹിമ്മത്തും അതിനുള്ള തൗഫീഖും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൃതജ്ഞതകളും. ഇന്നു മുന്നേ നമ്മ ബഹള നിരീക്ഷയ എസ് ഇ ഡി സി ക്രിസ്റ്റൽ ജൂബിലിന് അവാർഡ് പ്രധാന സമാരംഭ വിശേഷവാഗി മോ അല്ലിം ക്രിസ്റ്റൽ ജൂബിലിയ ഭാഗമായി 15 മോ അല്ലിമുകളിൽ നേടുവന്ത അവാർഡ്, അതേ രീതി അത്യുത്തമ 15 മദ്രസകളിൽ നേടുക അവാർഡ്, ക്രിസ്റ്റൽ കാര്യക്രമത അംഗമായി നടത്തിയ ബുക്ക് ടെസ്റ്റ് ഇതിലെ വിജയത്തരികെ നേടുക അവാർഡ്, പബ്ലിക് പരീക്ഷ ഇതിലെ വിജയത്തരികെ നേടുവന്ത അവാർഡ്, ഹലവാറു അവാർഡുകൾ ദാന പ്രധാന സമാരംഭ ഈ നടലിക്കിതെ അതെന്നു നമ്മ സംഘടകരു നിർവഹിച്ചിരിക്കുന്നേ. ഈ നമ്മ കാര്യക്രമക്ക് കർണാടക മുസ്ലിം ജമാത്ത് കൗൺസിൽ ഇതര പ്രധാന കാര്യദർശി എച്ച് ഐ അബൂ സുഫിയാൻ ഇബ്രാഹിം മദനി, അതേ രീതി സെയ്ദ് ഇസ്മായിൽ തങ്ങൾ ഉജിര സഹിത ഇരുവ നായകരു ഇല്ലി ബന്ധിതാര അവരെല്ലാം ഗുരുത്തിസ്തായിദ്ദേവെ സ്വാഗതിസ്തായിദ്ദേവെ. ഹലവു നായകരു നമ്മ വേദിക്കയിലിദ്ദാരെ അവരെല്ലാം ഭാഷണങ്ങളും നമ്മ സമാരോപ സമാരംഭത്തിൽ നിൽക്കിതെ. ഇൻഷാല്ലാ ആദർശ ശീഘ്രവായി നമ്മ ശൈക്ഷണിക സമാവേശവന്ന് കൊനെഗൊളിസ്ലിക്കിദ്ദേവെ. ഇതീക അവാർഡ് ദാന പട്ടിയെന്നോ വാചിസ്ലിക്കിദ്ദാരെ എസ് ഇ ഡി സി ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ. ബഹുമാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരും, അറിയാൻ കർണാടകയിൽ 3000 മുഅല്ലിമീങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഓരോ മഹല്ലത്തിലും 15 ഒരേ മദ്രസയിൽ സേവനം ചെയ്ത ചുരുങ്ങിയ 15 വാർഷികത്തിനോട് ആ സ്മരണയ്ക്ക് വേണ്ടി 15 ഉസ്താദുമാരെ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്കുള്ള അവാർഡ് ദാനമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേര് വിളിക്കുന്നതായ 15 ഉസ്താദന്മാർ പെട്ടെന്ന് വന്നുകൊണ്ട് ഇവിടെ ഇതാക്കി. ഇൻഷാല്ലാ എത്രയും പെട്ടെന്ന് നമുക്ക് പൊതുപരിപാടി നടക്കേണ്ടതുണ്ട്, അതുകൊണ്ട് സഹകരിക്കാൻ വേണ്ടി പ്രത്യേകം അറിയിക്കുന്നു. ഒന്ന് അബൂബക്കർ മദനി സെർക്കള സാഗ് നൂറുൽ ഇസ്ലാം മദ്രസ പഞ്ചറക്കോടി, ആ വിളിക്കുന്ന ഉസ്താദ് പെട്ടെന്ന് വന്നിട്ട് ഇതാക്കാൻ നമ്മുടെ നേതാക്കൾ ഇൻഷാല്ലാ സദാത്യങ്ങളെല്ലാം വിതരണം നടത്തുന്നുണ്ട്. കെ പി ആദം ലത്തീഫി കൽക്കട്ട് അൽ മദ്രസുൽ ബദ്രിയ കൃഷ്ണാപുരം 7th ബ്ലോക്ക്. കെ ബി ഇബ്രാഹിം മദനി തുർക്കളിക്ക് ഹയാത്തുൽ ഇസ്ലാം മദ്രസ കിന്നിപദവു. അബ്ദുൽ ഹമീദ് മദനി തെക്കാറു ഹയാത്തുൽ ഇസ്ലാം മദ്രസ അജലമുഗറു. കെ ബി അബ്ദുറഹ്മാൻ മദനി മദ്യനടുക്ക ഹിദായത്തുൽ ഇസ്ലാം മദ്രസ മദ്യനടുക്ക. പേർ വിളിക്കുന്ന ഉസ്താദന്മാർ വന്ന് ഇവിടെ ഐ എം അബ്ദുൽ കരീം മദനി വാമഞ്ചൂർ ഇസ്ലാഉൽ ഇസ്ലാം മദ്രസ വാമഞ്ചൂറു. എസ് എ സുലൈമാ മുസ്ലിയ ബാരബെട്ടു ഹയാത്തുൽ ഇസ്ലാം മദ്രസ നാർഷ. അബൂബക്കർ സഖാഫി അജിക്കൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഉജിറബെട്ടു. കെ എസ് ഇബ്രാഹിം മദനി ബായിക്കട്ടെ നമാവുൽ ഇസ്ലാം മദ്രസ കന്യാന. പി എ യഹൂബ് മുസ്ലിയാർ ബക്കിദ കൽമന തദ്രീസുൽ ഖുർആൻ മദ്രസ പണക്കജ. ഇ കെ ഇസാഖ് മുസ്ലിയാർ അങ്ങത്തടുക്ക മുനവീർ ഇസ്ലാം മദ്രസ ഗാന്ധിനഗർ സുള്ള്യ. ബി എം ഇബ്രാഹിം കാമിൽ സഖാഫി ബായാർ തമ്രീനു തുലബ മദ്രസ കൊടങ്ങെ. മുഹമ്മദ് ഷെരീഫ് മദനി പുഞ്ചൽക്കട്ട സിറാജുൽ ഹുദ മദ്രസ പെരുവായി വിട്ട്ല. ബി കെ അബൂബക്കർ മുസ്ലിയാർ എസ് എസ് റോഡ് ഹിദായത്ത് ഇസ്ലാം മദ്രസ എസ് എസ് റോഡ് ഹെജമാടി. അഹമ്മദ് മുസ്ലിയാർ അൽ ഖാസിമി കാപ്പു ഹിദായത്തുൽ ഇസ്ലാം മദ്രസ കാപ്പു. ഇതാണ് അബൂബക്കർ മദനി സെർക്കള സാഗ്. അബൂബക്കർ മദനി സെർക്കള സാഗ് ക്യാഷ് അവാർഡുമുണ്ട്, അതേപോലെ മെമോണ്ടയുമുണ്ട്, സർട്ടിഫിക്കറ്റുമുണ്ട്. നമ്മുടെ കാവൽക്കട്ട ഹസ്രത്ത് അത് വിതരണം നടത്തുന്നു. ബഹുമാനപ്പെട്ട ഹസ്രത്ത് അവർകളെ അത് ക്ഷണിക്കുന്നു. അത് കുടിക്കും. കെ പി ആദം ലത്തീഫി കൽക്കട്ട്. അൽ മദ്രസുൽ ബദ്രിയ കൃഷ്ണാപുര. ബഹുമാനപ്പെട്ട ഉജ്ര ഇസ്മായിൽ തങ്ങൾ. ഇസ്മായിൽ തങ്ങൾ. കെ ബി ഇബ്രാഹിം മദനി തുർക്കളിക്ക. കെ ബി ഇബ്രാഹിം മദനി തുർക്കളിക്ക കിന്നിപ്പദവ് മദ്രസൽ ഉസ്താദ് കൊടുക്കാൻ വേണ്ടി എടപ്പാൾ മുഹമ്മദ് ഉസ്താദ് ആദമുഖം ക്ഷണിക്കുന്നു.
അബ്ദുൽ ഹമീദ് മദനി തെക്കാറു ഹയാത്ത് സമദ് അജലമുഖറു ബഹുമാനപ്പെട്ട ഉപ്പള്ളി തങ്ങൾ ആതുർത്തങ്ങൾ ക്ഷണിക്കുന്നു. കെ ബി അബ്ദുറഹ്മാൻ മദനി മദ്യനടുക്ക ഹിദായത്ത് ഇസ്ലാം മദ്യനടുക്ക ബഹുമാനപ്പെട്ട സുന്നി യുവജന സംഘം എസ് വൈ എസ് കർണാടക രാജ്യ സമിതി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കെ പി ഹുസൈൻ സയ്യിദ് ഉസ്താദ്. ഐ എം അബ്ദുൽ കരീം മദനി വാമഞ്ചൂർ വാമഞ്ചൂർ കെ ബി അബ്ദുറഹ്മാൻ മദനി ആയിട്ട അല്ല ഇബ്രാഹിം മദനി ആയിട്ട കെ ബി ഇബ്രാഹിം മദനി ബഹുമാൻ അബ്ദുസലാം തങ്ങൾ ഐ എം അബ്ദുൽ കരീം മദനി വാമഞ്ചൂറു സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ കർണാടക രാജ്യ സമിതി അധ്യക്ഷ ആത്തൂർ ഉസ്താദിനെ ക്ഷണിക്കുന്നു. അബൂബക്കർ സഖാഫി അജ്ജിക്കൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഉജ്ജറപെട്ടു ബഹുമാനപ്പെട്ട നെക്കിലാടി ഉസ്താദ് വിതരണം നടത്തുന്നു. ആദരം ക്ഷണിക്കുന്നു. അജ്ജിക്കൽ സഖാഫി കെ എസ് ഇബ്രാഹിം മദനി ബായിക്കട്ടെ നമാവുൽ ഇസ്ലാം മദ്രസ കന്യാണ കന്യാണ പി എ യാക്കൂബ് മുസ്ലിയാർ തദ്രീസുൽ ഖുർആൻ മദ്രസ പണക്കജ ബഹുമാനപ്പെട്ട സി ടി എം ഉമർ സഖാഫ് തങ്ങൾ മൻഷർ തങ്ങൾ ക്ഷണിക്കുന്നു. അതിർപ്പ് ഇ കെ ഇസ്ഹാഖ് മുസ്ലിയാർ മുനവ്വർ ഇസ്ലാം മദ്ര ഗാന്ധിനഗർ സുള്ളിയ ബഹുമാനപ്പെട്ട സുന്നി വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് സാഹിബ് ക്ഷണിക്കുന്നു. ഇ കെ ഇസ്ഹാഖ് മുസ്ലിയാർ ബി എം ഇബ്രാഹിം കാമിൽ സഖാഫി തമ്രീനുത്തുലബ മദ്രസ കൊടങ്ക ബഹുമാനോട് പി കെ ഉസ്താദ് വിതരണം നടത്തുന്നു. ആദ്യം ക്ഷണിക്കുന്നു. മുഹമ്മദ് ഷെരീഫ് മദനി പുഞ്ചൽക്കട്ട പെറുവായി ബഹുമാനപ്പെട്ട എസ് എം അബ്ദുറസീദ് ഷെയിൻ ഉസ്താദിനെ ക്ഷണിക്കുന്നു. ബി കെ അബൂബക്കർ മുസ്ലിയാർ എസ് എസ് റോഡ് ഹിദായത്ത് ഇസ്ലാം എസ് എസ് റോഡ് ബഹുമാനപ്പെട്ട സുന്നി ഫൈസിനെ ക്ഷണിക്കുന്നു. അഹമ്മദ് മുസിയാൽ ഖാസിമി കാബു ഹിദായത്ത് ഇസ്ലാം കാബു ബഹുമാനപ്പെട്ട ഷിയാബുദ്ദീൻ തങ്ങളെ ക്ഷണിക്കുന്നു വിതരണം നടത്താൻ. സ്ഫട്ടിക സംരംഭത പ്രയുക്ത സ്ഫട്ടിക പ്രശസ്തിക്ക് അയക്കിയത മദ്രസകളെ വിവരം അതിനു മുമ്പ് ഗ്രൂപ്പായിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി
വിതരണം നടത്തിയ നേതാക്കൾ ഇവിടെ പിന്നിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പേപ്പർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട നേതാക്കളെ ക്ഷണിക്കുന്നു. എല്ലാവരും പറയും, എല്ലാവരും നിൽക്കാം, എല്ലാവരും മൊത്തമായിട്ട്. തങ്ങൾ തങ്ങൾ മൈനല്ലേ, ഞാനോട് നിൽക്കാം. ഇനി 15 മദ്രസകൾക്കുള്ള അവാർഡ് വിതരണമാണ്. ഈ മദ്രസിനെ പേര് വിളിക്കുമ്പോൾ അവിടുത്തേതായ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് അവർ വരണമെന്ന് വിനീതമായി ക്ഷണിക്കുന്നു. അവിടെ അൽ മദ്രസത്തുൻ നവവിയ ടിപ്പു നഗറ വിട്ട്ള സിറാജുൽ ഹുദ മദ്രസ പള്ളി മജൽ ബൈത്തടുക്ക മിഫ്താവുൽ ഉലൂം മദ്രസ തുർക്കളിക്ക കുപ്പട്ടി റേഞ്ച് മുനവ്വിറുൽ ഇസ്ലാം മദ്രസ ഗാന്ധിനഗർ സുള്ളി റേഞ്ച് ഹിദായത്തു സിബിയാൻ മദ്രസ പരപ്പ് ബെൽത്തങ്ങടി റേഞ്ച് സിറാജുൽ ഇസ്ലാം മദ്രസ ബദ്യാർ ബെൽത്തങ്ങടി റേഞ്ച് ഇഹിയാവുൽ ഇസ്ലാം മദ്രസ ഗുർവായനക്കര ബെൽത്തങ്ങടി റേഞ്ച് ഹിദായത്തുൽ ഇസ്ലാം അല്ല മാനേജ്മെന്റ് ആരെയും ഹിദായത്തുൽ ഇസ്ലാം മദ്രസ നാള ജാരികബൈലു ബെൽത്തങ്ങടി റേഞ്ച് നൂറുൽ ഹുദ മദ്രസ മദ്ദടുക്ക ബെൽത്തങ്ങടി റേഞ്ച് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ കാപ്പ് കാപ്പ് റേഞ്ച് ഉടുപ്പി ജില്ല സിറാജുൽ ഹുദ മദ്രസ മജൂർ കാപ്പ് റേഞ്ച് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഷിർവ മഞ്ചക്കൽ കാപ്പ് റേഞ്ച് നൂറുൽ ജമാലിയ മദ്രസ ഷിർവ മഞ്ചക്കൽ കാപ്പ് റേഞ്ച് മുനവ്വിറുൽ ഇസ്ലാം മദ്രസ കെ സി റോഡ് തലപ്പാടി റേഞ്ച് അൽ മദ്രസത്തുൽ അഷരിയ ബോളന്തൂർ റേഞ്ച്. ഈ പേര് വിളിച്ചതായ മദ്രസൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികൾ ആരുണ്ടെങ്കിൽ ഇവിടെ വരാം, അല്ലെങ്കിൽ ആ മദ്രസ സദർ ഉസ്താദാണെങ്കിലും ആ അവാർഡ് വാങ്ങാൻ വേണ്ടി പ്രത്യേകം അറിയിക്കുന്നു. അതെ, ഇവിടെ വന്നിരിക്കട്ടെ. നമ്മ അവാർഡ് ദാന മുന്തുവരിത്തായതേ അതിനിടയില്ലേ മർക്കസ് കർണാടക വിദ്യാർത്ഥികള സംഘടനയാകിരുവ കെ എസ് വൈദ്യര വതിയിന്ത ഏക സിവിൽ കോഡ് എന്നുവന്തഹ ಕಿರು ಪುಸ್ತಕ ಇಲ್ಲಿ ಬಿಡುಗಡೆಗೊಳ್ಳುತ್ತಿದೆ. ಇದನ್ನು ಬಿಡುಗಡೆಗೊಳಿಸಲಿಕ್ಕಿದ್ದಾರೆ ಡಾಕ್ಟರ್ ಮೊಹಮ್ಮದ್ ಫಾಜಿಲ್ ರಜ್ವಿ ಕಾವಲ್ಕಟ್ಟೆ, ಜನರಲ್ ಸೆಕ್ರೆಟರಿ ಜಮಿಯತ್ತುಲ್ ಮುಅಲ್ಲಿಮೀನ್ ಆಲ್ ಇಂಡಿಯಾ ಲೆವೆಲ್. ಇವರು ಅದನ್ನು ಮನುಷ್ಯರ್ ವಿದ್ಯಾಸಂಸ್ಥೆಯ ಚೇರ್ಮನ್ ಸೈಯದ್ ಸಿ ಟಿ ಎಂ ಉಮರ್ ಸಕಾಫ್ ತಂಗಲ್ರವರಿಗೆ ನೀಡುವ ಮೂಲಕ ಬಿಡುಗಡೆಗೊಳಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದೆ. ಮ್ಯಾನೇಜ್ಮೆಂಟ್ ರೇ ಆರು ಆವು ಅದರ ಪ್ರೆಸಿಡೆಂಟ ಸೆಕ್ರೆಟರಿ ಮ್ಯಾನೇಜರ ಸದರ ಉಸ್ತಾದ ಹತ್ತೀವ ಏದೆಂಗೂ ಒರಾಳು 15 ಮದರಸಗಳೊಡೆ ಕೆ ಎಸ್ ಒ ಬುಕ್ ಪ್ರಕಾಶನ ಇವಡೆ 15 ಉಸ್ತಾದ ಮಾರ್ಗ ಅವಾರ್ಡ್ ಕಿಟ್ಟಿತ್ತು ಚೆಮ್ಮೆ ಉಸ್ತಾದ ಮಾರ್ ಅರ್ಹರಾಯ ಅಪೇಕ್ಷೆ ಬಂದರು ನಂಗ ಅದರೇದಾಯ ಮುನ್ನೊಳ ಚೊನ್ನೆ ಪೋಲೆ 15 ഇതാക്കി രാറ്റിക്കർ ചെമ്മയാൾ അർഹത്തിനത്ത് 15 കൊടുക്കുള്ള ഒരു ഇതായത് കൊണ്ട് 15 വാർഷികത്തെ 15 കിട്ടിത്തിട്ട് മാത്രം വേറെ കിട്ടാത്തങ്ങ അർഹരല്ലാത്തത് കൊണ്ടല്ല അങ്ങ് അർഹരായിട്ട് ഇന്ത് മാത്രം അള്ളാഹുടെ തക്കതീർ ഇങ്ങായിട്ട് ഇക്കറ ഐക്യായിട്ട് വന്നരെ അതുകൊണ്ട് എല്ലാവരും സഹകരിക്ക. അൽ മദ്രസത്തുൻ നവവിയ ടിപ്പു നഗറ കൊടുങ്കായി വിട്ട്ള റേഞ്ച്.
ബഹുമാനപ്പെട്ട അബു സുഫിയാൻ ഉസ്താദ് വിതരണം നടത്തുന്നു. സിറാജ് ഹുദ സെക്കൻഡറി മദ്രസ പള്ളി മജലു ബൈത്തടുക്ക റേഞ്ച്. നമ്മുടെ മീരാൻ ഹാജി അവരെ ക്ഷണിക്കുന്നു. മിഫ്താൽ ഉലു മദ്രസ തുർക്കളിക്ക ഡി കെ ഉമർ സഖാഫിനെ ക്ഷണിക്കുന്നു. ഹിദായത്തു സിബിയ മദ്രസ പരപ്പ് ബെൽത്തങ്ങടി റഫീഖ് മാസ്റ്റർ ക്ഷണിക്കുന്നു. സിറാജുൽ ഇസ്ലാം മദ്രസ ബദ്യാർ ബെൽത്തങ്ങടി കെ എം മോണ്ട്രുകോളി ക്ഷണിക്കുന്നു. ഇഹ്യാഉൽ ഇസ്ലാം മദ്രസ ഗുരുവായനക്കര ബെൽത്തങ്ങടി റേഞ്ച്. അഹമ്മദ് മുസ്ലിയാർ കാപ്പ് ഉസ്താദിനെ ക്ഷണിക്കുന്നു. ഹിദായത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ നാള ജാരിക ബൈലു അബ്ദുൽ ജലീൽ സഖാഫി ക്ഷണിക്കുന്നു. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പൊലിപ്പു കാപ്പു മൻഷർ തങ്ങൾ വിതരണം നടത്തുന്നു. ആദ്യം ക്ഷണിക്കുന്നു. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ശിറുവ മഞ്ചക്കൽ ബഹുമാനോട് പി കെ ഉസ്താദ് വിതരണം നടത്തുന്നു. ശിറുവ മഞ്ചക്കൽ നൂറുൽ ജമാലിയ മദ്രസ അതും ശിറുവ മഞ്ചക്കൽ ബഹുമാനപ്പെട്ട ഹുസൈൻ സയ്യിദ് ഉസ്താദ് വിതരണം നടത്തുന്നു. മുനവ്വറുൽ ഇസ്ലാം മദ്രസ സെക്കൻഡറി മദ്രസ കെ സി റോഡ് ബഹുമാനപ്പെട്ട ഉപ്പള്ളി തങ്ങൾ. അൽ മദ്രസ അഷ്ശരിയ സുരുബൈൽ റേഞ്ച്. കെ കെ എം കാമിൽ സഖാഫി അധ്യക്ഷനെ കൊടുക്കുന്ന. നൂറുൽ ഹുദാ മദ്രസ മത്തടുക്ക സംഘടനയുടെ കോശാധികാരി എം കെ മജൂർ സഖാഫി വിതരണം നടത്തുന്നു. സിറാജുൽ ഹുദാ മദ്രസ മുനവ്വറുൽ ഇസ്ലാം മദ്രസ ഗാന്ധിനഗർ സുള്ളിയ കെ ബി സുലൈമാൻ സഖാഫി വിതരണം നടത്തുന്നു. ക്രിസ്റ്റൽ ജൂബിളിന്റെ അതിൻ്റെ പരിപാടിയായിക്കൊണ്ട് ബുക്ക് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വന്നതായ ആ വിദ്യാർത്ഥികൾക്കുള്ളതായ അവാർഡ് വിതരണയാണ്. ആ ഗ്രൂപ്പ് ഫോട്ടോ ഇല്ല. ആ ഓക്കെ
ഫസ്റ്റ് സെക്രട്ടറി മൂന്ന് ആ ബുക്ക് ടെസ്റ്റ് പരീക്ഷയുടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വന്നവർക്കുള്ളത് അവാർഡാണ് കൊടുക്കുന്നത്. മുഹമ്മദ് ഷാക്കിർ ബദ്യാർ കരായ കുപ്പട്ടി തുർക്കളിക്ക പരീക്ഷാ കേന്ദ്രമാണ് അത് ഫസ്റ്റ്. ആ പ്രശസ്തി ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ടുണ്ട്. മുഹമ്മദ് ഷാക്കിർ ബദ്യാർ കരായ, അല്ലെങ്കിൽ അവിടുത്തെ ഉസ്താദ് വന്ന് വാങ്ങിയാലും പറ്റൂ. സംഘം പ്രസിഡന്റ് നൽകുന്നു അത്. നിങ്ങനെ നിങ്ങനെ മൂന്ന് കൊടുക്കുക. മുഹമ്മദ് അലി അല്ല അബ്ദുല്ലാഹിൽ ഉനൈസ് കിന്യ സെക്കൻഡ്, മുഹമ്മദ് അലി തുർക്കളിക്ക് തേർഡ്. ഈ മൂന്നും അവാർഡും സംഘം പ്രസിഡന്റ് കെ കെ എം കാമിൽ സഖാബ് വിതരണം നടത്തുന്നു. ഇനി പരിപാടിയുടെ അവസാന ഘട്ടമാണ്. കഴിഞ്ഞ 2015-16 ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യ നടത്തിയതായ പബ്ലിക് പരീക്ഷയിൽ 5, 7, 10 + 2 അതിൽ ഫസ്റ്റ് സെക്കൻഡ് വന്നതായ വിദ്യാർത്ഥികൾക്കുള്ളതായ അവാർഡാണ് വിതരണം നടത്തുന്നത്. അത് വിദ്യാഭ്യാസ ബോർഡിൻ്റെതായ പബ്ലിക് പരീക്ഷാ വിഭാഗത്തിൻ്റെ ചെയർമാൻ പി കെ അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവർ വിതരണം നടത്തുന്നു. കുട്ടികളുടെ രക്ഷിതാക്കളെയും അതുപോലെ തന്നെ ഉസ്താദിനെയും ക്ഷണിക്കുന്നു. 5ാം ക്ലാസ്സിലെ ആയിഷത്തു റിദ്വാന ഡോക്ടർ ഓഫ് അബ്ദുൽ ഖാദർ മാദനുൽ ഉലൂം മദ്രസ മംഗളാന്തി മഞ്ഞനാടി റേഞ്ച് ഫസ്റ്റ്. ഉസ്താദിമാർ വന്നാലും തർക്കമില്ല, പെട്ടെന്ന്. ആയിഷത്തു റിദ്വാന മാദനുൽ ഉലൂം മദ്രസ മംഗളാന്തി മഞ്ഞനാടി റേഞ്ച് അവരുണ്ടോ? ഇല്ല. ഫാത്തിമത്തു സൈമ ഡോക്ടർ ഓഫ് മുഹമ്മദ് റഫീഖ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഹയാത്ത് നഗർ മോണ്ടുകോളി റേഞ്ച്. ഇപ്പൊ പബ്ലിക് പരീക്ഷന്റെ ഇല്ല. 7ാം ക്ലാസ് മുബാറക് ഖാൻ സനാഫ് അസദ് ഖാൻ പരീക്ഷന്റെ ഈ കേസ് കൊടുക്കുന്നതാണ്. അത് ചൊല്ലിക്കില്ല, അങ്ങനത്തെ വിഷയമൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ആർക്ക് ചൊല്ലിക്കില്ല. റിഫായി മദ്രസ പഞ്ചമുഖർ മംഗളൂർ റേഞ്ച്. മുഹമ്മദ് റാസി സന്നാഫ് ഉമർ അബ്ദുൽ അൽ മദ്രസത്തുൽ ബദ്രിയ മൊണ്ടബദ മോണ്ടുകോൾ റേഞ്ച്. മുഹമ്മദ് റാസി 7ാം ക്ലാസ് സെക്കൻഡ് റാസി പേരുടെ ആയിക്കോട്ടെ. മുബാറക് ഖാൻ വന്നിട്ടുണ്ടോ? ഇനി 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ആയിഷത്ത് മെഹ്റാസ് ഡോക്ടർ ഓഫ് മുല്ല മുഹമ്മദ് ബുസ്താനുൽ മദ്രസ നാവുന്ദ നാവുന്ദ റേഞ്ച്. ബന്ധുണ്ടെങ്കിൽ ഫാത്തിമത്ത് പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് വന്നത് ഫാത്തിമത്ത് സംസീറ ഡോക്ടർ ഓഫ് മൂസ നൂറുൽ ഇസ്ലാം മദ്രസ ബാലപ്പുണി സാലത്തൂർ റേഞ്ച്. സാലത്തൂർ റേഞ്ച്. പിന്നെ ഖൈറുന്നിസ ഡോക്ടർ ഓഫ് ഉമർ നൂറുൽ ഇസ്ലാം മദ്രസ ബാലപ്പുണി രണ്ടുണ്ട്. സെക്കൻഡ് രണ്ട് സെക്കൻഡ് സെക്കൻഡ് ഉണ്ട്. അത് അത് തന്നെ. +2-ൻ്റെത് ആശൂറ ഡോക്ടർ ഓഫ് അക്ബർ അലി അൽ മദ്രസത്തുൽ ജമാലിയ ഉപ്പള്ളി ചിക്കമംഗളൂർ റേഞ്ച്. സെക്കൻഡ് റെയ്ഹാന ഡോക്ടർ ഓഫ് അബ്ദുറഹ്മാൻ അൽ മദ്രസത്തുൽ ജമാലിയ ഉപ്പള്ളി ചിക്കമംഗളൂർ റേഞ്ച് രണ്ടും അത് തന്നെ. ചിക്കമംഗളൂർ ഈസുബാജി ഉപ്പള്ളി ഉപ്പള്ളി ഈസുബാജി വന്നാലേ ഒന്ന് ഒന്ന് രണ്ടവിടെ ഒന്ന് കൊടുക്കട്ടെ ഒന്ന്. എല്ലൊന്തു ബൈക്ക്
ಲಭ್ಯವಾಗಿದೆ ಸಂಬಂಧಪಟ್ಟವರು ನಮ್ಮ ಸಂಘಟಕರನ್ನು ಕೇಳಿ ಇಲ್ಲಿ ಸ್ಟೇಜ್ ಹತ್ರ ಬಂದು ಅದನ್ನು ಪಡೆದುಕೊಳ್ಬೋದು ಇದೀಗ ಈ ಶೈಕ್ಷಣಿಕ ಸಮಾವೇಶದ ಕೊನೆ ಹಂತ ಧನ್ಯವಾದ ಸಮರ್ಪಣೆಗಾಗಿ ಎಸ್ ಸಿ ಡಿ ಸಿ ರಾಜ್ಯ ಕೋಶಾಧಿಕಾರಿ ಎಂ ಕೆ ಅಬ್ದುಲ್ ರಸೀದ್ ಸಕಾಫಿ ಮಜೂರ್ ಎಸ್ ಸಿ ಡಿ ಸಿ ಸ್ಫಟಿಕ ಸಂಭ್ರಮ ಪ್ರಯುಕ್ತ ನಡೆದಂತಹ ಶೈಕ್ಷಣಿಕ ಸೆಮಿನಾರ್ನಲ್ಲಿ ಭಾಗವಹಿಸಿದಂತಹ ವೇದಿಕೆಯಲ್ಲಿರುವಂಥ ಎಲ್ಲ ಸಾಧಾತಗಳಿಗೂ ಅದೇ ರೀತಿ ಎಲ್ಲ ಉಸ್ತಾದರವರಿಗೂ ಇಲ್ಲಿ ಒಟ್ಟುಗೂಡಿದಂಥ ಎಲ್ಲ ಮುಅಲ್ಲಿಮ್ ಸಹೋದರರಿಗೂ ಇತರ ಎಲ್ಲ ಮುಮಿನ್ಗಳ ಸಹೋದರರಿಗೂ